السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن يعلم أنما أنزل إليك من ربك الحق كمن هو أعمى إنما يتذكر أولو الألباب. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. يا رب صل على من حل بالحرم طه الرسول الذي قد خص بالكرم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ആദരണീയരായ ഉസ്താദുമാർ, മാന്യ സഹോദരി സഹോദരന്മാർ, പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ, യുവ സുഹൃത്തുക്കൾ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ അനുഗ്രഹീതമായ മഹാന്മാരുടെ സ്പർശനങ്ങളാൽ അനുഗ്രഹീതമായ ഈ കക്കടിപ്പുറം പ്രദേശത്ത് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ മുറ്റത്ത്
പലപ്പോഴും നാം ഒരുമിച്ച് കൂടുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മർഹൂം ഷെയ്ഖ് മശായിഖിന കക്കടിപ്പുറം ഉസ്താദ് അവർകളുടെ ജീവിതകാലത്ത് തന്നെ ഒരു എളിയ മുതഅല്ലിമായ വിനീതനായ ഞാൻ മഹാനവറുകളെ സന്ദർശിക്കാനും ദുആ ചെയ്യിപ്പിക്കാനും അവിടുന്ന് ബർക്കത്തെടുക്കാനും വേണ്ടി അവിടുത്തെ സമീപത്ത് വന്നിട്ടുണ്ട്. ഈ വർഷം എന്റെ പ്രിയപ്പെട്ട അബ്ദുസ്സലാം സഅദി വിളിച്ചപ്പോ ഇവിടെ മൗലിദ് പരിപാടിയോടനുബന്ധിച്ച് വരാൻ പ്രയാസമാകും എന്ന് തോന്നിയതുകൊണ്ട് ഇന്ന് ഇതിന്റെ കുറച്ചപ്പുറം ഒരാവശ്യത്തിനു വേണ്ടി വരാനുള്ളതുകൊണ്ടും ഇന്നാണെങ്കിൽ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നുണ്ടാക്കിയ ഒരു പരിപാടിയാണിത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാഹു തആല നമ്മുടെ മജ്ലിസ് അല്ലാഹു പൊരുത്തപ്പെട്ട മജ്ലിസായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകും. നാം എല്ലാവരും മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. ലോകത്ത് ധാരാളം ആശയക്കാരും മതക്കാരും പലരും ജീവിക്കുന്നുണ്ട്. അത് ലോകത്തിന്റെ അവസ്ഥയാണ്. ഈ ലോകം പരീക്ഷണത്തിന്റെ പരീക്ഷയുടെ ലോകമാണ്, റിസൾട്ടിന്റെ ലോകമല്ല. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷാലയത്തിൽ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും ഈ പരീക്ഷയിൽ വിജയം നേടുന്നവരും പരാജയപ്പെടുന്നവരും എല്ലാം ഉണ്ടാവും. وَلَوْ شَاءَ رَبُّكَ لَآمَنَ مَنْ فِي الْأَرْضِ جَمِيعًا. അള്ളാഹ് സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാ ആളുകളും മുഅ്മിനീങ്ങൾ സത്യവിശ്വാസികൾ ആകുമായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ അങ്ങനെയില്ല. എല്ലാവരും സത്യവിശ്വാസികളാകണം എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന, അവന്റെ നിർദ്ദേശം അങ്ങനെയാണ്. പക്ഷേ അവന്റെ തീരുമാനത്തിൽ എല്ലാവരും മുഅ്മിനീങ്ങളാവുക എന്നത് ഇല്ല. തെറ്റിദ്ധരിച്ചു പോകരുത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അള്ളാഹുവിന്റെ തീരുമാനത്തിൽ എല്ലാവരും മുഅ്മിനീങ്ങളാകണം എന്ന് തീരുമാനമില്ല എന്ന് പറയുമ്പോ മുഅ്മിനീങ്ങളായില്ലെങ്കിൽ പഠിച്ചവന്റെ അടുക്ക കുഴപ്പമൊന്നുമില്ല എന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. അള്ളാഹുവിന്റെ തീരുമാനം അവൻ നടപ്പാക്കുന്നു. ആ തീരുമാനത്തിൽ എല്ലാവരും മുഅ്മിനീങ്ങളാവുക എന്ന് തീരുമാനം ഇല്ല. അവൻ തീരുമാനിച്ചതല്ലാതെ ലോകത്ത് ഇന്നേവരെ നടന്നിട്ടുമില്ല, ഇനി നടക്കുകയും ഇല്ല. അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരും സത്യവിശ്വാസികളാകുമായിരുന്നു. പക്ഷേ അവൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അഫഅന്ത തുക്രിഹു അന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. ഇനി എല്ലാവരും നിങ്ങൾ വിശ്വസിക്കുന്ന ശരിയായ ഈമാൻ ഉൾക്കൊള്ളാൻ വേണ്ടി ജനങ്ങളെ നിർബന്ധിക്കുകയോ അങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, നിർബന്ധിക്കുക എന്ന പരിപാടിയും ഇല്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ആർക്കാണോ ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കാൻ ഉദ്ദേശിച്ചത് അവർക്ക് ആ വെളിച്ചം ലഭിക്കുന്നു.
അവൻ ആർക്കാണോ അത് ഉദ്ദേശിക്കാത്തത് അവർക്ക് അത് ലഭിക്കുകയും ഇല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്ത് ഏറ്റവും നല്ല സ്വഭാവമുള്ള വ്യക്തി, ഏറ്റവും വലിയ നീതി പുലർത്തിയ വ്യക്തി, ഏറ്റവും ഭംഗിയുള്ള വ്യക്തി, ഏറ്റവും വിവരമുള്ള വ്യക്തി, ഏറ്റവും സംശുദ്ധമായ ജീവിതം നയിച്ച വ്യക്തി, അങ്ങനെ ലോകത്ത് എന്തെല്ലാം നന്മകൾ ഉണ്ടോ ആ നന്മയിലെല്ലാം ഏറ്റവും മുൻപന്തിയിലുള്ള വ്യക്തി മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടുത്തെ സ്വഭാവ ദൂഷ്യം കൊണ്ടോ പെരുമാറ്റത്തിന്റെ തകരാറ് കൊണ്ടോ അവിടുത്തെ ഏതെങ്കിലും ഒരു പ്രവർത്തനയുടെ ന്യൂനത കൊണ്ടോ ഒരിക്കലും ഒരാൾക്കൊരു ഹിദായത്ത് കിട്ടാതിരിക്കാൻ നിമിത്തമാവുകയില്ലെന്നുറപ്പാണ്. ഏറ്റവും നല്ല സ്വഭാവമുള്ള നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിക്കാലം മുതലേ ഉള്ള വളരെ സംശുദ്ധമായ ജീവിതം നേരിൽ കണ്ട് മനസ്സിലാക്കി 40 വയസ്സ് വരെ അവിടുത്തെ ജീവിതത്തെയും അവിടുത്തെ സംസ്കാരത്തെയും അവിടുത്തെ സംസ്കരണത്തെയും അവിടുത്തെ സ്വഭാവത്തെയും അവിടുത്തെ എല്ലാ വിഷയത്തെയും ധാരാളം പുകഴ്ത്തുകയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിരുന്ന അബൂജഹല്, ഉത്ബത്ത്, ശൈബത്ത്, അബൂലഹബ് തുടങ്ങിയിട്ടുള്ള ആളുകൾ, അവർ പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണെന്ന് തെളിയിക്കുന്ന ആയിരക്കണക്കിന് തെളിവുകൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയും ആ ഖുർആൻ ലോകസട്ടാവായ റബ്ബ് ഇറക്കിയതല്ലെന്ന് വല്ല സംശയവുമുണ്ടെങ്കിൽ ഒരു ചെറിയ സൂറത്തെങ്കിലും അതിനെ വെല്ലുന്ന വിധം, അതിന്റെ വെല്ലുവിളി നേരിടുന്ന വിധം നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുവരാനും കഴിയാതിരിക്കുകയും പരിശുദ്ധ ഖുർആൻ സത്യമാണെന്ന് ഏതു നിലക്കും അംഗീകരിക്കപ്പെടാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനല്ല, അള്ളാഹു നിയോഗിച്ചയച്ച സർവ അനുഗ്രഹങ്ങളും ലോകത്തിന് വിതരണം ചെയ്യാൻ വേണ്ടി ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ സന്മാർഗമെന്ന് പറയുന്നത്. ആ സന്മാർഗമടക്കം സർവ അനുഗ്രഹങ്ങളും വിതരണം ചെയ്യാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചയച്ച റഹ്മത്തുല്ലിൽ ആലമീൻ റസൂലു റബ്ബിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഒരു മനുഷ്യനും പ്രകടിപ്പിക്കാൻ കഴിയാത്ത ധാരാളം അത്ഭുതങ്ങളും മുഅ്ജിസത്തുകളും നേരിൽ കാണുകയും മനസ്സിലാക്കുകയും ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിലും സുഹൃത്തുക്കളെ, ആ മുശ്രിക്കീങ്ങൾക്ക് ഈമാൻ പടച്ച റബ്ബ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, കൊടുക്കാൻ തീരുമാനമില്ല. അതുകൊണ്ട് തന്നെ സവാഉൻ അലൈഹിം അന്തർതഹും അം ലം തുന്ദിറുഹും ലാ യുഅ്മിനൂൻ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിസാവ വലഹും അദാബുൻ അദീം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞുവല്ലോ, ഖുർആൻ കൊണ്ട് ഉപകരിക്കുന്ന ജനങ്ങളുണ്ട്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, സംശയത്തിന് അവകാശമില്ലാത്ത ആ മഹത്തായ ഗ്രന്ഥം അഥവാ ഈ ഖുർആൻ. ഹുദല്ലിൽ മുത്തഖീൻ, ഭക്തിയിലേക്ക് ക്ഷണിക്കുമ്പോൾ ഭക്തിയിലേക്ക് വരുന്ന ജനങ്ങൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുകയും സന്മാർഗത്തിലേക്ക് ചേർക്കുകയും ചെയ്യുന്ന ഗ്രന്ഥമാണ്.
അവരുടെ സ്വഭാവം എന്താണ്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ കാണാത്ത പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ അതവർ 100% അംഗീകരിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. സ്വർഗം അവർ കണ്ടിട്ടില്ല, നരകം അവർ കണ്ടിട്ടില്ല, അതേ മരിച്ചുപോയ ജനങ്ങൾ ജീവിക്കുന്നത് അവർ കണ്ടിട്ടില്ല, അതുപോലെ മലക്കുകളെ കണ്ടിട്ടില്ല, അള്ളാഹുവിനെ അവർ കണ്ടിട്ടില്ല, അള്ളാഹുവിന്റെ സവിശേഷതകൾ അവർ അതാ പഞ്ചേന്ദ്രിയങ്ങൾ മുഖേന കണ്ടറിഞ്ഞിട്ടില്ല. പക്ഷേ എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കാൻ പറഞ്ഞത്, അതൊരൽപ്പവും സംശയമില്ലാതെ 100% വിശ്വസിച്ച് അംഗീകരിക്കുന്നവർ. ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന സ്സലാ, നിസ്കരിക്കാത്ത മനുഷ്യന് കഠിനമായ ശിക്ഷയുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ, മദ്യപിക്കുന്നവന് കള്ള് കുടിക്കുന്നവന് കഠിനമായ ശിക്ഷയുണ്ടെന്ന് പറയുമ്പോ, ആ കള്ള് കുടിക്കുന്നവൻ നരകത്തിലുള്ള ജനങ്ങളുടെ ചലം കുടിക്കേണ്ടി വരുമെന്ന് പറയുമ്പോ, പലിശ വാങ്ങുന്നവൻ അവന്റെ ശരീരം കൊഴുത്ത് അവനതാ വലിയ മല പോലെയുള്ള വയറുമായി കിടന്ന് അവനതാ പടച്ചവന്റെ കോടതിയിലും നരകത്തിലും വല്ലാതെ വിഷമിക്കുമെന്ന് പറയുമ്പോ, ഷെയ്ത്താൻ അടിച്ച് തള്ളിയിട്ടവരെ പോലെ വീണവൻ പ്രയാസപ്പെടുമെന്ന് പറയുമ്പോ, സുഹൃത്തുക്കളെ, വ്യഭിചാരികളായ സ്ത്രീ പുരുഷന്മാർ അവരുടെ ലൈംഗികാവയവങ്ങളിൽ നിന്ന് അതാ ഒലിക്കുന്ന ദുർഗന്ധം, ആ ദുർഗന്ധം കൊണ്ട് നരകത്തിലുള്ളവർ വരെ പ്രയാസപ്പെടുമെന്ന് പറയുമ്പോ, ശരീരം വേണ്ടതുപോലെ മറക്കാതെ ശരീരത്തിന്റെ പുഷ്ടിയും ഭംഗിയും പ്രകടിപ്പിച്ച് ടൗണിലൂടെ മറ്റുള്ള പുരുഷന്മാരെ ആകർഷിപ്പിച്ച് നടക്കുന്ന സ്ത്രീകൾ, ശരീരത്തിന്റെ ഭംഗി പ്രകടിപ്പിക്കുന്നതിന് മടിയില്ല, അവരുടെ മുടി മറ്റൊരാള് കാണുന്നതിന് പ്രയാസമില്ല, അവരുടെ മാറിടങ്ങളും കൈത്തണ്ടകളുമൊക്കെ മറ്റുള്ളവർ നോക്കി രസിക്കുന്നതിൽ അവർക്കൊരു പരാതിയില്ല. അങ്ങനെ ഹറാമും തെറ്റുകളും വകവെക്കാതെ ജീവിക്കുന്ന സ്ത്രീകൾ, അവർക്ക് സ്വർഗത്തിന്റെ മണം പോലും ലഭിക്കുകയില്ലെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിലവർക്ക് സംശയമില്ല. സുഹൃത്തുക്കളെ, കള്ളം പറയുന്നവനും ചീത്ത പറയുന്നവനും തെറി പറയുന്നവനും മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ച് സ്ഥാനമാനങ്ങൾ കൊയ്തെടുക്കാൻ ശ്രമിക്കുന്നവനും, അതുപോലെ മുസ്ലിമീങ്ങളെ വഴിതെറ്റിച്ച് പരിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ഇമാമീങ്ങളുടെ ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കി പൂർവകാല പണ്ഡിതന്മാര് പഠിപ്പിച്ച ആത്മീയ വഴിയിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ച് അവർക്കൊന്നും ഖുർആൻ അറിയില്ല, എനിക്കാണ് അറിയുന്നതെന്ന് പറഞ്ഞ് ഖുർആൻ മുമ്പിൽ വെച്ച് വാക്കർത്ഥം വെച്ച് അള്ളാഹുവിനെ സംബന്ധിച്ച് അവന് കൈയും കാലും ഉണ്ടെന്ന് വാദിക്കുകയും അവനെ സംബന്ധിച്ച് സൃഷ്ടികളോട് തുല്യപ്പെടുത്തുകയും, മറുഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേവലം ഒരു സാധാരണ മനുഷ്യനായി പ്രഖ്യാപിക്കുകയും ഔലിയാക്കൾ അമ്പിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത മഹത്വങ്ങളെ ചോദ്യം ചെയ്യുകയും ലോക മുസ്ലിമീങ്ങളെല്ലാം ഒന്നടങ്കം ഐക്യത്തോടെ കൊണ്ടുവരുന്ന ഇബാദത്തുകളിൽ മാറ്റം വരുത്തി ജുമഅയുടെ ഖുതുബ മലയാളമാക്കി തറാവീന്റെ എണ്ണം ചുരുക്കി അതുപോലെ തന്നെ ജുമഅയുടെ ബാങ്ക് ചുരുക്കി അതുപോലെ മുസ്ലിമീങ്ങളെ ചെയ്തു വരുന്ന സൽക്കർമ്മങ്ങൾ മുടക്കി പോരാ, അതിന്റെ എല്ലാം പുറമേ യുവാക്കളെ വിളിച്ചുകൂട്ടി ഖുർആൻ ഓതിയിട്ട് ഓ ജനങ്ങളെ, നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ തന്നെ പറ്റില്ലെന്നും അതുപോലെ രാജ്യത്തിനോട് എതിരായി പ്രവർത്തിക്കണമെന്നും അതുപോലെ മുസ്ലിം ഉമ്മത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കണമെന്നും പറഞ്ഞ് ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും വർഗീയവാദത്തിന്റെയും വിഷവിത്തുകൾ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് പഠിപ്പിച്ച് ജനങ്ങളെ തീവ്രവാദങ്ങളിലേക്കും ഭീകരവാദങ്ങളിലേക്കും വർഗീയതകളിലേക്കും കൊണ്ടുപോകാൻ ഇമാമീങ്ങളെയും പൂർവീകരായ പണ്ഡിതന്മാരെയും സച്ചരിതരായ ആലിമീങ്ങളെയുമൊക്കെ
ജനങ്ങൾക്കിടയിൽ നിസ്സാരപ്പെടുത്തി രംഗത്ത് വരുന്നവർ അവരാണല്ലോ പുത്തനാശയക്കാരെന്ന് പറയുന്നത്. ആ പുത്തനാശയക്കാരോട് അതാ പമഞ്ചാഹതഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ വമഞ്ചാഹതഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ വമഞ്ചാഹതഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ. അവരോട് കൈകൊണ്ട് നിയമപരമായ സമരം ചെയ്യണം, അവർക്കെതിരെ പുസ്തകങ്ങൾ എഴുതണം, അവർക്കെതിരെ അതാ നിയമപരമായ രൂപത്തിലുള്ള സമര മുറകൾ പ്രഖ്യാപിക്കണം, അവർക്കെതിരെ നാവുകൊണ്ട് സമരം ചെയ്ത് അവരാശയങ്ങൾ തകർക്കണം. അതുപോലെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ തന്നെ അവർക്ക് ഞാൻ എന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കൂല, അവനെ തുടർന്ന് ഞാൻ നിസ്കരിക്കൂല, അവന്റെ ജുമഅ എന്ന് പറയുന്ന മീറ്റിംഗിൽ ഞാൻ പങ്കെടുക്കൂല, അവനെപ്പോലെ ഞാനതാ ഇസ്ലാമിന്റെ ശിആറുകളെ ചോദ്യം ചെയ്യൂല, മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങൾ തകർക്കാൻ പോകൂല. അതെല്ലാം ദീനിന്റെ യൂണിഫോമുകളാണ്. പടച്ച റബ്ബ് ഇവിടെ പടച്ച റബ്ബിന്റെ ദീന് ചില യൂണിഫോമുകൾ വെച്ചിട്ടുണ്ട്. ആ യൂണിഫോമുകളാണ് പള്ളികളും മദ്രസകളും മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളും. എന്തിനധികം പറയണം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കുന്ന സമയത്ത് കയറി നിന്ന കല്ലടക്കം അതേ മഹതിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സഫാ മർവ പർവ്വതമടക്കം എല്ലാം അറഫയും മിനയും മുസ്ദലിഫയും മക്കയും മദീനയും അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം ഈ പരിശുദ്ധ ദീനിന്റെ യൂണിഫോമുകളാണ്, ഷായിറുകളാണ്, ചിഹ്നങ്ങളാണ്, അടയാളങ്ങളാണ്. അവകളെല്ലാം ആദരവോടെ നിലനിർത്തണം. അത് നിലനിർത്താൻ തയ്യാറില്ലാത്ത കക്ഷികളാണോ, ആ കക്ഷികൾക്ക് എന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കൂല, ആ കക്ഷികളുമായി എനിക്ക് ബന്ധമില്ല. ആ നിലക്ക് മനസ്സുകൊണ്ട് അവരോട് സമരം ചെയ്യണം. ഈ മൂന്ന് സമരത്തിനും ഒരാൾ തയ്യാറില്ലെങ്കിൽ ഹദീബായ നബിതങ്ങളെ പ്രഖ്യാപനമാണ്, വലൈസ വറാ ദാലിക മിനൽ ഈമാനി ഹബ്ബതു ഖർദൽ. ഞാനൊരു മുഅ്മിനാണ് മുസ്ലിമാണെന്ന് പറഞ്ഞാൽ പോരാ, ആ മനുഷ്യന്റെ മനസ്സിൽ ഈമാനിൽ നിർക്കടുമണി തൂക്കം അവശേഷിക്കുന്നില്ല. ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും അപമാനമായി പ്രവർത്തിക്കുന്ന പുത്തനാശയക്കാരോട് മനസ്സിന്റെ ഉള്ളിൽ വിഷമമില്ലെങ്കിൽ, മനസ്സിന്റെ ഉള്ളിൽ വെറുപ്പില്ലെങ്കിൽ അവരെ അതാ സ്നേഹിച്ചും ബഹുമാനിച്ചും എടുത്തു നടക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈമാനിൽ നിന്ന് ഒരൽപ്പവും ഇല്ല, ഒരു കടുമണി തൂക്കമില്ല എന്ന് ഈമാൻ അളന്ന് മുറിച്ച് പറയാൻ കഴിയുന്ന നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത് നമുക്ക് ഈമാൻ കാണാൻ കഴിയുന്നില്ലെങ്കിലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പൂർണ്ണമായി വിശ്വസിച്ച് അംഗീകരിക്കണം. അപ്പോഴാണല്ലോ ഒരാൾ യഥാർത്ഥ മുഅ്മിനാകുന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽഗൈബ് വയുഖീമൂന സ്സലാ. കൃത്യമായി മുറക്ക് നിസ്കാരം നിർവഹിക്കുന്നവർ, അതേ സകാത്ത് കൊടുക്കുന്നവർ, വയുഖീമൂന സ്സലാ വമിമ്മ റസഖനാഹും യുൻഫിഖൂൻ. നമ്മൾ കൊടുത്തതല്ലാതെ ആരുടെ കൈവശത്തിലും ഒന്നുമില്ല. ആ നമ്മൾ കൊടുത്തതിൽ നിന്ന്
അതേ ചെലവഴിക്കുന്നവർ, സകാത്ത് കൃത്യമായി കൊടുത്ത് വീട്ടുന്നവർ, പടച്ചറമ്പ് കൊടുത്ത ബാധ്യതകൾ നിർവഹിക്കുന്നവർ, അതേ ചെലവഴിക്കേണ്ട രംഗങ്ങളിലൊക്കെ ചെലവഴിക്കുന്നവർ, സ്വന്തം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നവർ, മക്കളെ ദീനീ ചിട്ടയിൽ തന്നെ വളർത്തണമെന്ന നിർബന്ധത്തോടെ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നവർ, സമൂഹത്തിൽ റബ്ബിന്റെ ദീന് നിലനിൽക്കണമെന്നാഗ്രഹിച്ച് റബ്ബിന്റെ നീതിന് വേണ്ടി സേവനം ചെയ്യുന്ന പണ്ഡിതന്മാർക്കും പ്രവർത്തകന്മാർക്കും പ്രചോദനം നൽകി അള്ളാഹു കൊടുത്തതിൽ നിന്ന് നല്ല കാര്യത്തിന് ചെലവഴിക്കുന്നവർ, അങ്ങനെയുള്ള സവിശേഷതകളുള്ള ആളുകൾ അവരുടെ നാഥനായ റബ്ബായ പടച്ചറബ് സന്മാർഗത്തിന്റെ മേലാക്കി കൊണ്ടുപോകുന്ന കക്ഷികളാണവർ, ഹിദായത്ത് ലഭിച്ചവരാണവർ. പഞ്ചായത്ത് മെമ്പറായവനോ അല്ല മുനിസിപ്പാലിറ്റിയിൽ അംഗമായവനോ അല്ലെങ്കിൽ നഗരസഭയുടെ ചെയർമാനായവനോ നിയമസഭയിലേക്ക് പോകാൻ കഴിഞ്ഞവനോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഗവർണറോ പ്രസിഡന്റോ ഉന്നത ഉദ്യോഗസ്ഥനോ ആയവനോ അല്ലെങ്കിൽ കുറെ വിവരം നേടി ഞാനൊരു പണ്ഡിതനാണെന്ന് അഹങ്കരിച്ച് നടക്കുന്നവനോ കുറെ പണങ്ങൾ സമ്പാദിച്ച് വലിയ ധനികനായി അതാ വെലസി നടക്കുന്നവനോ ആരുമല്ല വിജയികൾ, വിജയികൾ ആരാളും അതേ വിശ്വസിക്കേണ്ട വിഷയങ്ങൾ വിശ്വസിക്കുകയും നിസ്കാരം ഉറക്ക് നിർവഹിക്കുകയും ചെലവഴിക്കേണ്ടതിന് വേണ്ടതുപോലെ ചെലവഴിക്കുകയും ചെയ്തുകൊണ്ട് അതാ ജീവിക്കുന്ന കക്ഷികൾ അവരാണ് വിജയികൾ, അവരാണ് വിജയികൾ. റാങ്ക് വാങ്ങിയത് കൊണ്ടോ അല്ല വേറെ എന്തെങ്കിലും വിജയം കൈവരിച്ചത് കൊണ്ടോ പ്രസംഗ പരിശീലനത്തിൽ വിജയം കിട്ടിയത് കൊണ്ടോ മറ്റ് മത്സരങ്ങളിൽ ജയിച്ചത് കൊണ്ടോ അതൊന്നും ശരിയായ പരിപൂർണമായ വിജയങ്ങളല്ല. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. കർമ്മങ്ങളൊക്കെ ക്ലിയറാവുകയും വിശ്വസിക്കേണ്ടത് വിശ്വസിക്കുകയും ചെയ്ത മുത്തഖീങ്ങൾ അവരാണ് വിജയികൾ. അവർക്ക് അതാ അവർക്ക് ഓഫറുണ്ട്. അവർക്കുള്ള ഓഫർ എന്താണ്? ഒരിക്കലും ഇറങ്ങിപ്പോകേണ്ടതില്ലാത്ത സ്വർഗത്തോട്ടവും സ്വർഗമാളികകളുമാണ്. അവിടെ അതാ ടെൻഷനില്ല, തലവേദനയില്ല. അവിടെ ഒരാളും തന്നെ ക്യാൻസർ രോഗിയോ ട്യൂമർ രോഗിയോ അൾസർ രോഗിയോ പ്രഷറോ ഷുഗറോ ഇല്ല, ഡയാലിസിസ് ചെയ്യേണ്ട വിഷയമില്ല, ഒരു ഓപ്പറേഷൻ തിയേറ്ററുമില്ല, ഒരു സൂചിയും വെക്കേണ്ടതില്ല, ഒരു കുത്തിവെപ്പും നടത്തേണ്ടതില്ല, ഒരു മരുന്ന് കടയും ഡോക്ടറും സിസ്റ്ററും ആവശ്യമില്ല. കടച്ചിലും വേദനയും എരിച്ചിലും പുകച്ചിലും അവിടെ ഇല്ല, മാനസികമായ അസ്വസ്ഥതയില്ല. അവിടെ അതാ ഒരു വ്യക്തിക്കും തന്നെ അവരുടെ ചർമ്മരോഗമില്ല, സന്തോഷമല്ലാതെ ഒന്നുമില്ല. സാലിഹീങ്ങളുടെ കൂട്ടല്ലാതെ അമ്പിയാക്കളെ കാണാനുള്ള അവസരങ്ങളല്ലാതെ എല്ലാം തന്ന രാജാവിനെ കാണാനുള്ള അവസരമല്ലാതെ സന്തോഷമല്ലാതെ മറ്റൊന്നുമില്ല.
ആ സ്വർഗം നിങ്ങൾ ചെല്ലുമ്പോൾ അപ്പോൾ നിർമ്മിക്കുന്നതല്ല, അത് നേരത്തെ തയ്യാറ് ചെയ്ത് വെച്ചതാണ്. സ്വർഗം തയ്യാർ, പക്ഷേ ഇന്ന പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തവനല്ല, ഇന്ന സംഘടനയിൽ മെമ്പറായവനല്ല, ഇന്ന കമ്മിറ്റിയിൽ ഉള്ളവനല്ല. ഉഇദ്ദത്ത് സ്വർഗം തയ്യാർ ലിൽ മുത്തഖീൻ, വിശ്വസിക്കേണ്ടത് വിശ്വസിച്ചവനാകണം, മനസ്സിൽ അഹങ്കാരമില്ലാത്തവനാകണം, അതുപോലെ അസൂയയില്ലാത്തവനാകണം, വൈരാഗ്യവും വിദ്വേഷവും ഇല്ലാത്തവനാകണം, അനാവശ്യ ചിന്തകളില്ലാത്തവനാകണം, വിനയത്തോടെ ലോകത്തൊരടിമയായി ജീവിക്കുന്നവനാകണം. അങ്ങനെ മനസ്സ് ക്ലിയറാകുന്നതോടുകൂടി അദബ് കാണിക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം അദബ് കാണിക്കണം. ആ അദബ് എത്രത്തോളമെന്നറിയോ, ചിലപ്പോൾ ഇസ്ലാമിക നിയമങ്ങൾക്കപ്പുറമാണ് അദബെങ്കിൽ പോലും അദബ് കാണിക്കണം. കണ്ടില്ലേ നിങ്ങൾ, മൂന്ന് പടിയുള്ള മിമ്പറിന്റെ മേലെ നിന്ന് നിസ്കരിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി, മൂന്ന് പടിയുള്ള മിമ്പറിന്റെ മേലെ നിന്ന് ഖുതുബോദി നിസ്കരിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി, ആ മൂന്നാമത്തെ പടിയിൽ നിന്നുകൊണ്ട് നാലാം പടിയിലിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയാം അതാണ് പുണ്യം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറി നിന്ന പടിയുടെ മേലെ കയറാൻ ഈ അബൂബക്കർ ആയിട്ടില്ല എന്ന നിലക്ക് താഴെ പടിയിൽ നിന്ന് ഖുതുബ നിർവഹിച്ചു, വലിയ അദബ് കാണിച്ചു. സുഹൃത്തുക്കളെ, അതുപോലെ എത്രയോ സംഭവങ്ങളില്ലേ. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അതേ സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതാൻ വിട്ടുപോയാൽ രണ്ട് സുജൂദ് ചെയ്യണമെന്ന് പഠിപ്പിച്ച നേതാവാണ്. വെറുതെ സുജൂദിതാ നിസ്കാരം ബാത്തിലാവൂലേ? അപ്പോൾ മഹാനവകൾ അത് അനിവാര്യമായതുകൊണ്ട് തന്നെയല്ലേ പറഞ്ഞത്? അപ്പോൾ അത്രയും ഗൗരവത്തോടെ ഖുനൂത്ത് പഠിപ്പിച്ച, സുബ്ഹിലെ ഖുനൂത്ത് പഠിപ്പിച്ച ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹ് ഒരു വലിയ വലിയല്ലേ, വലിയ മഹാനല്ലേ. മസ്ഖലയിൽ ചില്ലറ വീക്ഷണ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതേ മസ്ഖലയിൽ വിധി പറയുന്ന സ്ഥലത്ത് സുബ്ഹിന്റെ ഖുനൂത്ത് സുന്നത്താണെന്ന് ഇമാം ഷാഫിഈ, അതേ സമയത്ത് സുബ്ഹിന്റെ ഖുനൂത്ത് സുന്നത്തില്ല, മറിച്ച് വിത്രിലാണ് ഖുനൂത്ത് സുന്നത്തുള്ളതെന്ന് ഇമാം അബൂ ഹനീഫ. അവർക്കിടയിൽ മസ്ഖലയിൽ ശാഖാപരമായ വിഷയത്തിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. പക്ഷേ ആ വ്യത്യാസത്തിന്റെ പേരിൽ ബഹുമാനം കുറക്കുന്നില്ല, അദബ് കുറക്കുന്നില്ല. അബൂ ഹനീഫ തങ്ങളെ മക്ബറ സിയാറത്ത് ചെയ്യാനൊരു മടിയുമില്ലെന്നല്ല, പ്രശ്ന പരിഹാരത്തിന് അബൂ ഹനീഫ തങ്ങളെ മക്ബറയിലേക്ക്. ചില്ലറ വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതൊരു വലിയ മഹാനല്ലേ, പണ്ഡിതനല്ലേ എന്ന നിലക്ക് സിയാറത്ത് ചെന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ സുബിഹിന്റെ സമയമാണ്, സുബിഹി നിസ്കരിക്കുകയാണ്. ഏതായാലും സുബിഹി ഖുനൂത്ത് ഓതണമെന്ന് കോടിക്കണക്കിന് ജനങ്ങളെ പഠിപ്പിച്ച ഇമാം ഷാഫിഈ തങ്ങൾ മഹാനവറുകളെ മുന്നിൽ വെച്ച് മഖ്ബറയുടെ സമീപത്ത് വെച്ച് ഖുനൂത്ത് സുബിഹിയിൽ വേണ്ടെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അദബിന് വേണ്ടി ആ സുന്നത്ത് എടുക്കുന്നില്ല, അന്ന് ഖുനൂത്ത് ഓതിയില്ല. ആ വിധത്തിൽ നമുക്ക് അദബ് പഠിപ്പിച്ചു തന്ന മഹാന്മാർ അല്ലാഹുവേ അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഈമാനേറ്റ് തരണം റഹ്മാനെ, തഖ്‌വ നൽകണം റഹ്മാനെ. അവർക്ക് നീ തയ്യാർ ചെയ്തിട്ടുള്ള സ്വർഗമുണ്ടല്ലോ. ഉഇദ്ദത്തിൽ മുത്തഖീൻ, നല്ല തെളിഞ്ഞ ഹൃദയത്തോടെ അല്ലാഹു കൽപ്പിച്ചതെല്ലാം എടുക്കുകയും അല്ലാഹു വിരോധിച്ചതെല്ലാം ഒഴിക്കുകയും ചെയ്യും.
ചെയ്തുകൊണ്ട് ഭക്തിപൂർവം ജീവിക്കുന്നവർ. എന്റെ രഹസ്യം എന്റെ റബ്ബിനറിയാം, എന്റെ പരസ്യം എന്റെ റബ്ബിനറിയാം. പരസ്യത്തിൽ എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ലായിരിക്കാം, രഹസ്യത്തിൽ ഞാൻ റബ്ബിന്റെ മുമ്പിൽ പ്രതിയാണല്ലോ. അങ്ങനെ അവനവന്റെ വിഷയത്തെ കുറിച്ച് നല്ല ബോധത്തോടുകൂടി മറ്റൊരാളെ ഇൻസൾട്ട് ആക്കാതെ, വേറെ ഒരാളെ ചീത്ത പറയാതെ, മറ്റൊരാളെ കുറ്റം പറയാതെ, മറ്റൊരാളെ ഗീബത്ത് പറയാതെ, മറ്റൊരാളെ ഇൻസൾട്ട് ആക്കാതെ, കളവ് പറയാതെ, ഏഷണി പറയാതെ, ഭീഷണിപ്പെടുത്താതെ മുസ്ലിം ഉമ്മത്ത് പരസ്പരം തെറ്റി ജീവിക്കണമെന്ന് ചിന്തിക്കുന്നതിന് പകരം പരമാവധി യോജിച്ച് ജീവിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് സൽക്കർമ്മിയായി ജീവിക്കുന്ന മുത്തഖീങ്ങൾ, ആ മുത്തഖീങ്ങൾ ഉണ്ടല്ലോ, അവർക്കാണ് സ്വർഗം. ഉഇദ്ദത്തിൽ മുത്തഖീം, സ്വർഗം തയ്യാറ്. ഇന്ന പാർട്ടിക്കാരന് സ്വർഗമെന്നല്ല കേട്ടോ, ഇന്ന സംഘടനക്കാരന് എന്നല്ല കേട്ടോ, മുത്തഖീങ്ങൾക്ക് സ്വർഗം തയ്യാർ. ആ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ സാധുക്കളായ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ദീനിന്റെ പ്രസംഗങ്ങൾ കേൾക്കേണ്ടവർക്ക് വൈലുല്ലിക്കുല്ലി ഉമസത്തിൽ ഉമസനത്തിൻ ലദീ ജമഅ മാലം വഅദദ, പണമിങ്ങനെ സംഭരിച്ച് അതിങ്ങനെ എണ്ണി നോക്കി ഒരുപാടുണ്ട്, ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് നിനക്ക് അഭിമാനിക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ സ്ഥാനമാനത്തിൽ അഭിമാനിക്കുന്നതോടുകൂടി മറ്റുള്ളവരെ കുറ്റം പറയുകയും ഇൻസൾട്ട് ആക്കുകയും ചീത്ത പറയുകയും ഗൈബത്ത് പറയുകയും ചെയ്യുന്ന ആളുകൾ, അത്തരത്തിലുള്ളവർക്കാണ് സർവനാശം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംബന്ധിച്ച് ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി ഒരു സൂറത്ത് മുഴുവനും താക്കീത് ചെയ്തു. ആ സൂറത്ത് ഞാൻ 3 ദിവസം വഅള് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ DVD 50 രൂപ എടുത്താൽ നിങ്ങൾക്ക് കിട്ടും. 3 ദിവസത്തെ വയല് കേൾക്കാൻ 50 രൂപ മുതലാക്കിയാൽ മതി. അതുപോലെ സൂറത്ത് 100, ആരെയും എന്തും പറയുന്ന കാലമാണ് സൂറത്ത് 100. വളരെ പ്രധാനപ്പെട്ട സൂറത്താണ്. അതിന്റെ കുറെ ഭാഗങ്ങൾ കുറേ ദിവസം സംസാരിച്ചു. 4 DVD 150 രൂപ കൊടുത്താൽ കിട്ടും. അതുകൊണ്ട് ഇപ്പൊ നീട്ടി സംസാരിക്കുന്നില്ല. നമ്മുടെ സലാം സാഹിബ് നല്ല വേദ നീട്ടി പറയണമെന്നൊക്കെ പറഞ്ഞു, അത് കാലം കഴിഞ്ഞു വരും. അതുകൊണ്ട് കൂടുതൽ സമയം സംസാരിക്കുന്നില്ല. അല്ലാഹു തആല നമ്മുടെ മജ്ലിസിലെ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. അല്ലാഹു നമ്മുടെ എല്ലാ വാക്കുകളും പ്രവൃത്തികളും അവൻ പൊരുത്തപ്പെട്ട അമലാക്കി തരട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ വിഷയം അവർ വിജയികൾ. അത് പറഞ്ഞ ഉടനെ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞു, ഇന്നല്ലദീന കഫറു, വിശ്വസിക്കാത്തവർ, സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിറുഹും ലാ യുഅ്മിനൂൻ. ഓ നബിയേ, തങ്ങൾ ഖുർആൻ ഓതിയിട്ട് എത്ര താക്കീത് ചെയ്താലും താക്കീത് ചെയ്തില്ല. ആ വിശ്വസിക്കാത്ത ആളുകൾ, ഈമാനിന് ഭാഗ്യമില്ലാത്തവർ, അവർ വിശ്വസിക്കൂല. ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കൂല. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിസാവ വലഹും അദാബുൻ അളീം. അവരുടെ ഹൃദയത്തിന് സീല് വെച്ച് പോയി, ഹൃദയത്തിലേക്ക് നല്ലതൊന്നും കടക്കുന്നില്ല. അല്ലാഹു കാക്കട്ടെ. കാതുകളിൽ നല്ലതൊന്നും ശ്രദ്ധിച്ച് കേട്ട് സ്വീകരിക്കാനുള്ള ഭാഗ്യമില്ല. അവരുടെ കണ്ണുകളിൽ കണ്ടുപഠിക്കേണ്ടതൊന്നും നോക്കാനുള്ള കണ്ണിനുള്ള കാഴ്ച ശക്തിയും ഉൾക്കാഴ്ചയും ഇല്ല. മൂടിവെച്ചു പോയതുപോലെയായിപ്പോയി. വലഹും ആദാബുൻ അദീം, അവർക്ക് കഠിനമായ ശിക്ഷയാണ്. കാരണം വത്തഖുന്നാറൽ ഈ ഉഇദ്ദത്തിൽ കാഫിരീൻ, നരകവും തയ്യാറാ, നരകവും തയ്യാർ, ഊൺ തയ്യാർ, നെയ്ച്ചോറ് തയ്യാർ, നാടൻ ഭക്ഷണം തയ്യാർ, കയറേണ്ട താമസേയുള്ളൂ. എഴുതി വെച്ചത് കാണുന്നവരാ നമ്മൾ. അള്ളാഹ് പറയാണ്, ഉഇദ്ദത്ത് സ്വർഗം തയ്യാർ മുത്തഖീങ്ങൾ, എന്നാ ഉഇദ്ദത്ത് നരകം തയ്യാർ കാഫിരീൻ. വിശ്വസിക്കേണ്ടത് വിശ്വസിച്ച് പ്രവർത്തിക്കാത്തവർക്ക് നരകം തയ്യാർ. റബ്ബേ,
നിന്റെ നരകത്തിലൊരു സെക്കൻഡ് പോലും സഹിക്കാനുള്ള കഴിവ് ഞങ്ങൾക്കാർക്കുമില്ല. അതുകൊണ്ട് തന്നെ റബ്ബന സ്വരിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഖറാമ ഇന്ന സാഅത്തു മുസ്തഖറും വ മുഖാമ. നിന്റെ സാലിഹീകളെ ദുആ ഞങ്ങളും നിന്നോട് പ്രാർത്ഥിക്കുന്നു, ആ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ അല്ലാഹ്. സുഹൃത്തുക്കളെ, ഉറച്ച വിശ്വാസം വേണം. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഉറച്ച വിശ്വാസമുള്ളവർ. അഫമൻ യഅലമു അന്നമ ഉൻസില ഇലൈക മിർ റബ്ബികൽ ഹഖ്, തങ്ങളുടെ റബ്ബിൽ നിന്ന് അങ്ങയിലേക്ക് ഇറക്കപ്പെട്ട ഖുർആൻ സത്യമാണെന്ന് ഉറപ്പിച്ചവരാണോ? കമൻ ഹുവ അഅമാ, കാണേണ്ടത് കണ്ടുപിടിക്കാൻ കഴിയാത്ത അന്ധരായ ചിന്താശക്തിയില്ലാത്തവരെ പോലെയാണോ? ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ആര് ഉത്ബോധനം നടത്തിയാലും ആര് ഉപദേശം നൽകിയാലും ഇന്നമായ തദക്കറു ഉലുൽ അൽബാബ്, കഴമ്പുള്ളവർ, ബുദ്ധിയുള്ളവർ, ചിന്താശക്തിയുള്ളവർ, ഈ ലോകത്തിന്റെ നിസ്സാരതയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, പാരത്രീക ലോകത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ആലോചിക്കുന്നവർ, അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെ സംബന്ധിച്ച് വിശ്വസിച്ചവർ, പടച്ചവൻ തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിക്കുന്നവർ, നമ്മുടെ കഴിവുകേടിനെ സംബന്ധിച്ച് ആലോചിക്കുന്നവർ, ദൗർബല്യത്തെ കുറിച്ച് ചിന്തിക്കുന്നവർ, അവന്റെ അടിമേ ഈ ലോകത്ത് ജീവിക്കുമ്പോ നന്ദിയുണ്ടാകണമെന്ന ബോധമുള്ളവർ, അങ്ങനെ ചിന്തയുള്ള ജനങ്ങൾ ആരാണോ അവർക്കാണ് ഉത്ബുദ്ധത ലഭിക്കുന്നത്. അവരുടെ വിശേഷണങ്ങൾ, അവരുടെ പ്രത്യേക الذين يوفون بعهد الله ولا ينقضون الميثاق. അവർ അള്ളാഹുവിന്റെ കരാർ പാലിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അല്ലാഹുസ്തറ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലുഹും ബിഅന്നലഹുമുൽ ജന്ന, സ്വർഗം തരും, നിങ്ങളുടെ സമ്പത്തും ശരീരമൊക്കെ എനിക്ക് സമർപ്പിക്കണം എന്ന് അള്ളാഹു തആല പറഞ്ഞുകൊണ്ട് കരാർ വാങ്ങിയിട്ടുണ്ട്. വിൽപ്പനയും കൊള്ളലും ഒക്കെ നടന്നു പോയിട്ടുണ്ട്. ആ കരാറുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് മുതൽക്കുള്ള പടച്ചറബുമായുള്ള കരാറുകൾ, ആ കരാറുകൾ പാലിക്കുന്നവർ വലായംകുലൂനൽ മീസാഖ്, വലായംകുലൂനൽ മീസാഖ്, കരാറുകളെ അവർ ലംഘിക്കുന്നില്ല. വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യുസല, പരസ്പരം ബന്ധിക്കപ്പെടാനും ചേർക്കപ്പെടാനും കൽപ്പിച്ചിട്ടുള്ളതൊക്കെ അവർ ചേർക്കുന്നവരാണ്. സുഹൃത്തുക്കളെ, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും മുസ്ലിമീങ്ങളൊരു മഹല്ലത്തിൽ ഭിന്നിക്കണമെന്ന് ചിന്തിക്കുന്നവരല്ല, പരസ്പരം ബന്ധം ചേർക്കണമെന്ന് ചിന്തിക്കുന്നവരാണ്. എങ്ങനെയെങ്കിലും അള്ളാഹുവിന്റെ പള്ളികളിലും മദ്രസകളിലും പ്രശ്നമുണ്ടാക്കണം ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്നവരല്ല, മുഅ്മിനീങ്ങൾക്കിടയിലുള്ള ഈമാനിന്റെ ബന്ധം ചേർക്കുന്നവരാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും കുറ്റം കണ്ട് ഭർത്താവിനെ കുറ്റം പറയണമെന്ന് ചിന്തിക്കുന്ന ഭാര്യയല്ല, ഭാര്യയ്ക്ക് എന്തെങ്കിലും ദോഷം കണ്ടിട്ട് അവളെ പേരിൽ നടപടിയെടുക്കണമെന്ന് ചിന്തിക്കുന്ന ഭർത്താവല്ല. അതെല്ലാം പരസ്പരം സഹിച്ചും സ്നേഹിച്ചും ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ചേർത്തുകൊണ്ട് കോർത്തുകൊണ്ട് പോകുന്നു. കുടുംബത്തിലുള്ള ആളുകളോടൊക്കെയും ബന്ധം ചേർക്കുന്നു. അയൽവാസികൾക്കിടയിൽ ബന്ധം ചേർക്കുന്നു. അഗ്നിയെ ബന്ധം ചേർക്കേണ്ടവരോടൊക്കെ ബന്ധം ചേർത്ത് പോകുന്നു. വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അയ്യൂസല, പഠിപ്പിച്ച ഉസ്താദുമാരെ ചീത്ത പറഞ്ഞ് നടക്കുന്നവരല്ല, പഠിച്ച ശിഷ്യന്മാരെ അതാ നിന്ദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ ശപിച്ചുകൊണ്ടോ പോകുന്നവരല്ല, ബന്ധങ്ങളൊക്കെയും ചേർത്ത് പോകുന്നവർ. വയസ്സൂന റബ്ബഹും,
നേതാക്കളുടെ മുന്നിൽ വെച്ച് നേതാവിനെ പുകഴ്ത്തി പറയുകയും രഹസ്യമായി മറ്റുള്ളവരോട് നേതാവിനെതിരെ സ്വകാര്യം പറയുന്നവരുമല്ല, അനുയായികളെ വഞ്ചിച്ചുകൊണ്ട് കീശ വീർപ്പിക്കുന്നവനല്ല, ചൂഷണം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ പണം തട്ടിയെടുക്കുന്നവനല്ല, എന്നെ ജനങ്ങൾ ബഹുമാനിക്കണമെന്ന് മനസ്സിലാക്കി കുറെ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നവനല്ല, ചേർക്കേണ്ട ബന്ധങ്ങൾ ചേർക്കുന്നവനാണ്. വയഖ്ഷൗന റബ്ബഹും, അവരെ അതാ വളരെ ചെറിയ ബീജത്തിൽ നിന്ന് സൃഷ്ടിച്ച് സൃഷ്ടിച്ച് പോറ്റി വളർത്തി ഇത്രയും എത്തിച്ച രാജാവില്ലേ, ആ രാജാവിനെ ഭയപ്പെടുന്നവരാണ്. അവന് രഹസ്യമറിയാമല്ലോ, സ്വകാര്യ സംഭാഷണം അറിയാമല്ലോ, പരസ്യ സംഭാഷണം അറിയാമല്ലോ, ഭാര്യ അറിഞ്ഞില്ലെങ്കിലും അതാ റബ്ബ് അറിയുന്നുണ്ടല്ലോ, ഭർത്താവ് വിവരം അറിഞ്ഞില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ടല്ലോ, മക്കൾ അറിഞ്ഞില്ലെങ്കിലും റബ്ബ് അറിയുന്നുണ്ടല്ലോ, ബാപ്പ അറിഞ്ഞില്ലെങ്കിലും അതാ അല്ല കാണുന്നുണ്ടല്ലോ, ഉസ്താദ് അറിഞ്ഞില്ലെങ്കിലും റബ്ബ് അറിയുന്നുണ്ടല്ലോ. ഇങ്ങനെ യജമാനനായ റബ്ബിനെ ഭയപ്പെട്ട് ഹസിയത്തോടുകൂടെ ഭയത്തോടെ ജീവിക്കുന്നവർ, വയഖാഫൂന സൂഅൽ ഹിസാബ്. അല്ലാഹു ജല്ല ജലാലുഹു കുടിക്കാനുള്ള വെള്ളവും തന്ന്, കഴിക്കാനുള്ള ഭക്ഷണവും തന്ന്, ശ്വസിക്കാനുള്ള ഓക്സിജനും തന്ന്, കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള കാതും ചിന്തിക്കാനുള്ള മനസ്സും സംസാരിക്കാനുള്ള നാവും പിടിക്കാനുള്ള കൈകളും വിരലുകളും നടക്കാനുള്ള കാലുകളും വിരലുകളും എല്ലാം തന്ന്, അതേ ഹാർട്ടും കിഡ്നിയും ശ്വാസകോശവും കരളും തന്ന്, തലച്ചോറും അതുപോലെ തന്നെ എല്ലാ നാടി നരമ്പുകളും രക്തവും നീരും അതേ മജ്ജയും മാംസവും എല്ലും പല്ലും തോലും തന്ന് പോറ്റി വളർത്തുന്ന രാജാവ് വെറുതെ പടച്ചതല്ലോ. അവൻ കുറെ കൽപ്പനകൾ തന്നിട്ടുണ്ടല്ലോ, കുറെ കാര്യം വിരോധിച്ചിട്ടുണ്ടല്ലോ. അത് നീ എങ്ങനെയാണ് അതിലേക്ക് അതിനോട് സമീപിച്ചതെന്നും തന്ന അനുഗ്രഹത്തിനെന്താണ് നന്ദി ചെയ്തതെന്നും ചോദ്യം ചെയ്യുന്ന വിചാരണയുടെ ഒരു ദിവസം ോ അന്നീ പാവപ്പെട്ടവനെ വിചാരണ ചെയ്താൽ അത് ജനങ്ങൾക്കിടയിൽ ഞാൻ കുറവാകുമോ, എന്റെ ഭാര്യയുടെ മുമ്പിൽ ഞാൻ വഷളാകുമോ, എന്റെ ഭർത്താവിന്റെ മുമ്പിൽ ഞാൻ വഷളാകുമോ, എന്റെ കുടുംബത്തിന്റെ മുമ്പിൽ ഞാൻ വഷളാകുമോ, എന്റെ അനുയായികളുടെയും നേതാക്കളുടെയും മുമ്പിൽ ഞാൻ വഷളാകുമോ. ആ റബ്ബല്ലോട് ഓരോന്നും എടുത്തു ചോദിക്കുമ്പോ എനിക്ക് വല്ലതും പറയാനുണ്ടാകുമോ? അതേ, അങ്ങനെ എന്റെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന, എന്നെ വേദനിപ്പിക്കുന്ന, എന്നെ എടുത്തു കൊടയുന്ന ഒരു വിചാരണ എനിക്ക് സംഭവിക്കുമോ? അല്ലെങ്കിൽ എന്റെ റബ്ബെനിക്ക് മാപ്പ് തരുമോ? വയഖാഫൂന സൂഅൽ ഹിസാബ്. മനസ്സിനെ വിറപ്പിക്കുന്ന ദുഃഖിപ്പിക്കുന്ന കണക്ക് ചോദ്യത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതം ക്രമീകരിക്കുന്നവർ, വല്ല അവരുടെ റബ്ബിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ച് ജനങ്ങൾ കൈപിടിച്ചു ചുംബിക്കാനല്ല, ജനങ്ങളിൽ നിന്ന് പണം പിടുങ്ങാനല്ല, സ്ഥാനമാനം ലഭ്യമാകാനല്ല, നേതാവായി നെളിയാനല്ല, എനിക്ക് ഇത്ര അനുയായികളും മെമ്പർഷിപ്പും ഉണ്ടെന്ന് പറയാനല്ല, മറിച്ച് വല്ലദീന റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരെന്ത് ചീത്ത പറഞ്ഞാലും തെറി പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും കല്ലെറിഞ്ഞാലും എന്ത് ചെയ്താലും ക്ഷമിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ, നിസ്കാരം ഉറക്ക് നിർവഹിക്കുന്നവർ, രഹസ്യമായും പരസ്യമായും നമ്മൾ കൊടുത്തതിൽ നിന്ന് നല്ല കാര്യത്തിന് ചെലവഴിക്കുന്നവർ, വയദ്രൂന ബിൽ ഹസനത്തി സയ്യ
നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുന്നവർ ചീത്ത പറഞ്ഞവർക്ക് പകരം ചീത്ത പറയലില്ല, തെറി പറഞ്ഞവരോട് പകരം തെറി പറയലില്ല, കുറ്റം പറഞ്ഞവരെ പകരം കുറ്റം പറയലില്ല. അതേ നന്മ കൊണ്ട് തിന്മയെ ഉപരോധിക്കുന്നവർ ഉലൈക ലഹും ഉഖബദാർ, സന്തോഷത്തിന്റെ പര്യവസാനമുള്ള സന്തോഷത്തിന്റെ ഭവനമായ സ്വർഗം അവർക്കാണ് കേട്ടോ. ജന്നത്തു അദിനിയദുഖുലുനഹ, ഒരിക്കലും ആ വീട്ടിൽ നിന്നിറങ്ങിപ്പോകണ്ട. എത്ര വലിയ കൊട്ടാരം പണിതവനും അവിടുന്ന് ഇറങ്ങിപ്പോകണം. എത്ര വലിയ ബിസിനസ്സുകാരനും ബിസിനസ് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കണം. ഏത് കൃഷിക്കാരനും കൃഷിയും വിട്ടു പോകണം. ഏത് നേതാവും അനുയായികളെയും വിട്ട് യാത്ര ചെയ്യണം. ഏത് ബിൽഡിംഗ് നിർമ്മിച്ചവനും ബിൽഡിംഗും വിട്ടു പോകണം. എങ്കിലതാ എന്നെന്നും താമസിക്കുന്ന തോട്ടങ്ങൾ, എന്നെന്നും താമസിക്കുന്ന വീടുകൾ. അവർ നല്ലവരായി ജീവിച്ചുവെങ്കിൽ അവർക്ക് മാത്രമല്ല, ഈമാനോടെ ജീവിച്ച ഉമ്മ ബാപ്പമാരുണ്ടോ, ഭാര്യമാര് സന്താനങ്ങളുണ്ടോ, കുടുംബസഹിതമാണ് സ്വർഗത്തിൽ. അവരുടെ ബാപ്പമാരിൽ നിന്ന് മുഅ്മിനീങ്ങളായി ജീവിച്ചവർ, വാസ്വാജിഹിം അവരുടെ ഇണകളിൽ നിന്ന് മുഅ്മിനീങ്ങളായി ജീവിച്ചവർ, വദുര്രിയാത്തിഹിം അവരെ സന്താനങ്ങളിൽ നിന്ന് മുഅ്മിനീങ്ങളായി ജീവിച്ചവർ, അവരെല്ലാം ഒത്തൊരുമിച്ചു ഒരിക്കലും ഇറങ്ങിപ്പോകേണ്ടതില്ലാത്ത സന്തോഷത്തിന്റെ ഭവനമായ സ്വർഗത്തിൽ അവരതാ പ്രവേശിക്കുന്നു. വൽമലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, സ്വർഗത്തിന്റെ വാതിലുകളിലൂടെ മലക്കുകൾ വരുന്നു. ആശംസിക്കാനാണ് വരുന്നത്, സന്തോഷം പറയാനാ വരുന്നത്. അവർക്കൊക്കെ പറയാനുള്ളത് സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. ബിമാ സബർത്തും, നിങ്ങളതാ പലരും കള്ളുടിക്കാൻ പോകുമ്പോ നിങ്ങൾ പോയില്ല, ചീട്ട് കളിക്കാൻ പോയില്ല, തെമ്മാടിത്വത്തിന് പോയില്ല, പണ്ഡിതന്മാരെ ചീത്ത പറയുമ്പോ അതിന് പോയില്ല, മുത്തഅല്ലിമീങ്ങളെ നിന്ദിച്ചില്ല, പിന്നിപ്പുണ്ടാക്കുന്നതിന് കൂട്ട് നിന്നില്ല, നിങ്ങൾ ഹറാമിലേക്ക് ജനങ്ങൾ പോകുമ്പോ അതിനൊന്നും നിങ്ങൾ കൂട്ട് നിന്നില്ല. നിങ്ങളവിടെയൊക്കെ നിങ്ങളെ ശരീരത്തെ ബന്ധാക്കി വെച്ചു, നിങ്ങളെ ആത്മാവിനെ ബന്ധാക്കി വെച്ചു, നിങ്ങളെ സമ്പത്തിനെ മറ്റുള്ള അനാവശ്യങ്ങളിൽ ചെലവഴിച്ച് തുലച്ചില്ല, ആ സമ്പത്തിനെ നല്ലതിന് മാത്രം ബന്ധാക്കി വെച്ചു. അങ്ങനെ ആത്മാവിനെയും ശരീരത്തെയും സമ്പത്തെയും ആയുസ്സിനെയും ആരോഗ്യത്തെയും ഒക്കെ പടച്ച റബ്ബിന്റെ പൊരുത്തത്തിൽ അതാ ഹബ്സാക്കി വെച്ചിട്ടുള്ള, ബന്ധാക്കി വെച്ചിട്ടുള്ളവരല്ലേ നിങ്ങൾ. നിങ്ങൾക്ക് എന്നും സമാധാനമെന്ന് മലക്കുകൾ വന്ന് ആശംസിക്കുന്ന കൂട്ടരാണവർ. അതൊരു വല്ലാത്ത സന്തോഷത്തിന്റെ ഭവനം, ഏറ്റവും വലിയ അനുഗ്രഹീതമായ ഭവനം, അതൊരു വല്ലാത്ത പര്യവസാനം. ആ പര്യവസാനം ലഭിക്കുന്നതിന് വേണ്ടി ഇരുന്ന് ദിക്റുകൾ പതിവാക്കി അൽഹംദുലില്ല ചൊല്ലി, സലാത്ത് ചൊല്ലി, ദിക്റു ചൊല്ലിയിരുന്ന മഹാനായ കക്കിടിപ്പുറം ഉസ്താദ് അടക്കം, നേരത്തെ സൂചിപ്പിച്ചില്ലേ അബുൽ ഹസരി സാദിലി റളിയല്ലാഹു അൻഹു അടക്കം, സി എം വലിയുള്ളാഹി അടക്കം, നമ്മളെ വിട്ടു പിരിഞ്ഞു പോയവർ മുൻഗാമികളായ സ്വാലിഹീങ്ങൾ ആരൊക്കെയുണ്ടോ, ആ മഹാന്മാരെയൊക്കെ ആദരിച്ചും സ്നേഹിച്ചും അവരോട് അദബും ഗുരുത്വവും പാലിച്ചും സന്തോഷത്തോടെ ജീവിച്ച് മരിക്കാൻ സാധുക്കളായ നമുക്ക് മുഴുവനും അവരുടെ ബറക്കത്ത് കൊണ്ട് റബ്ബ് ഭാഗ്യം തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങളെല്ലാം റബ്ബ് അവരുടെ ബറക്കത്ത് കൊണ്ട് മാപ്പ് നൽകട്ടെ. ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുങ്കദി റളിയല്ലാഹു അൻഹു ഹൈസബി റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത്
മുങ്കദിർ റളിയല്ലാഹു അൻഹു വന്ന് സാമ്പത്തികമായ പ്രതിസന്ധി പറഞ്ഞു, എന്റെ അടുത്ത് ഒന്നുമില്ല മുങ്കദിറെ തരാൻ. ഒരു 10,000 ദിർഹം അല്ലെങ്കിൽ ദീനാർ നാണയം എനിക്ക് കിട്ടിയാൽ മുഴുവനും നിനക്ക് തരും, പക്ഷെ ഒന്നുമില്ല കയ്യിൽ. അത് പറഞ്ഞു മുങ്കദിർ റളിയല്ലാഹു അൻഹു മടങ്ങിപ്പോയി. അല്പസമയത്തിനുള്ളിൽ 10,000 ഉറപ്പിക്ക. മഹാനായ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിലേക്ക് ഹദിയ വന്നു. ഹദിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കാറുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ലത്തായിഫുൽ മിനലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അള്ളാഹു എനിക്ക് ചെയ്ത ഒരു വലിയ അനുഗ്രഹം, ഞാനൊരൊറ്റ ആലിമിനെയും ഇൻസൽട്ടാക്കാറില്ല. ഒരു ആലിം വളരെ ആഡംബരത്തോടുകൂടി വളരെ പ്രൗഢഗംഭീരമായി യാത്ര പോകുന്നതും ജീവിക്കുന്നതും കണ്ടാൽ ഞാൻ ആരെയും ആക്ഷേപിക്കൂല, അള്ളാഹു എനിക്ക് തന്നൊരു നിയമത്താണ് എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ പറഞ്ഞു, അങ്ങനെയുള്ള എന്റെ ഗുരുനാഥന്മാരെ ചെറിയൊരു പായസം കൊടുക്കാൻ വേണ്ടി സമ്മതം ചോദിച്ചാണ്. എന്താ നിങ്ങൾ ബേജാറാണ്ട, മതിലുള്ളെങ്കും കിട്ടും, ബേക്കെന്ന് കൊടുക്കാൻ പറഞ്ഞ മുന്നിലുള്ള വല്ല ശ്രദ്ധ മാറാതിരിക്കാൻ വേണ്ടിയാണ്. മുന്നിൽ ഇങ്ങെത്തു ഇൻഷാല്ലാ. ബഹലായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മദീനയിൽ മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ ദർസിൽ പഠിച്ചു. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു വിന് സാമ്പത്തിക ശേഷിയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇൽമു വികസിപ്പിക്കാൻ വേണ്ടി പല രാജ്യങ്ങളിലും യാത്ര ചെയ്തു. ഇറാഖിൽ ചെന്നപ്പോൾ അവിടെ മുഹമ്മദ് ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹു ആണെന്ന് ഞാൻ ഓർക്കുന്നു, വലിയ പണക്കാരനാണ്, ധാരാളം പണമുണ്ട്, ധാരാളം പ്രൗഢഗംഭീരമായ ജീവിതമുണ്ട്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. മഹാനുവരുകളെ ഉസ്താദിന്റെ കൈവശത്തിൽ അങ്ങനെ പണമൊന്നുമില്ല, പ്രൗഢമായ ജീവിതവുമില്ല. മുഹമ്മദ് ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമാം ഷാഫിഈ ഇവിടെ ധാരാളം പണമുണ്ട്, ധാരാളം സ്വത്തുണ്ട്, ഹലാലല്ലാത്ത ഒന്നുമില്ല, തീർത്തും ഹലാലാണ്, ഹലാലല്ലാത്ത ഒന്നും എന്റെ കൈവശത്തിലില്ല. ഞാനതിന് കൃത്യമായി അള്ളാഹു തആല എന്നോട് അതിന് സക്കാത്ത് വാങ്ങുന്നുണ്ട്, ഹലാലല്ലാത്തതിന് അള്ളാഹു തആല സക്കാത്ത് വാങ്ങൂല. അതുകൊണ്ട് ഹലാലാണ് ഇത്. അങ്ങനെയാണല്ലോ, ശരിക്ക് കൃത്യമായി ഇൻകം ടാക്സ് കൊടുക്കുന്ന ആള് അയാളെ അടുത്തുള്ളതിനെ പറ്റി പേടിക്കേണ്ടിയില്ല, ഞാൻ കണക്കെല്ലാം അവതരിപ്പിച്ചതാ, എന്റെ അതിന്റെ ടാക്സും കൊടുത്തതാ, അള്ളാഹു തആല എന്നോട് ഇത് കൃത്യമായി സക്കാത്ത് വാങ്ങുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട്, ഹലാലല്ലാത്ത ഒന്നും എന്റെ അടുത്തില്ല. എനിക്ക് കുറെ പണം അള്ളാഹു തന്നു, ഞാൻ അത് അനുഭവിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഹറമ സീനത്ത അള്ളാഹു തആല തന്ന ആ ഭംഗിയാര ഹറമാക്കാനൊക്കെ അധികാരം അള്ള തന്നെയല്ലേ. അതുകൊണ്ട് ഞാൻ ഇതിനെ പൂജിക്കുന്ന ആളൊന്നുമല്ല, എന്റെ മനസ്സിനുള്ളിൽ ഇതിനെ പൂജിച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് ഞാൻ ആഹാരം നഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് പകുതി നിങ്ങൾക്ക് തരാൻ ഞാൻ വിചാരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഷാഫി കണ്ടോ, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു താല്പര്യവും അതിനോട് കൂട്ടുപിടുത്തൊന്നുമില്ല. പകുതി ഞാൻ നിങ്ങൾക്ക് തരാം. ഷാഫി മാമദ് പറഞ്ഞു, എനിക്കിപ്പത് വേണ്ട. ഷാഫി മാമദ് തങ്ങൾ സ്വീകരിച്ചില്ല. ഇരിക്കട്ടെ. ആ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു കാലം കുറെ കഴിഞ്ഞ് മദീനയിൽ വന്നു. മദീനയിൽ വന്നു നോക്കുമ്പോ പഴയ ഉസ്താദല്ല, മാലിക് ഇമാമിനുണ്ട് ധാരാളം സ്വത്തുക്കള്, നല്ല ഒരുപാട് പ്രൗഢഗംഭീരമായ വസ്തുക്കളുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വന്നപ്പോ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു, ഓ ഇമാം ഷാഫി, നിങ്ങൾ വിചാരിക്കേണ്ട, ഉസ്താദ് ഇപ്പോ പഴയ പോലെ ഒന്നല്ല പണത്തിന്റെ പിന്നാലെയായി പോയി എന്ന് വിചാരിക്കണ്ട, ഇത് ഒരൊറ്റ ഒന്നും ഞാൻ ഹറാമായ വഴിയിൽ സമ്പാദിച്ചതല്ല, മുഴുവനും എനിക്കെന്നെ സ്നേഹിക്കുന്നവർ ഹദിയ തന്നതാണ്, ഇതൊക്കെ ഹലാലാണ്, ഹറാമായതൊന്നും എന്റെ കൈവശത്തിലില്ല.
സുഹൃത്തുക്കളെ, അപ്പൊ വലിയ വലിയ മഹാന്മാരും പണ്ഡിതന്മാർ, നല്ല പ്രൗഢമായ ജീവിതം നയിച്ചവരും വലിയ വാഹനത്തിൽ പോയവരും നല്ല വീട്ടിൽ താമസിച്ചവരൊക്കെ ഉണ്ട്. അതിന്റെ പേരിൽ അവർ ആക്ഷേപിക്കുന്നവർ പരാജയപ്പെട്ടു പോകും. നമ്മളെ മനസ്സ് അള്ളാഹുവിലേക്ക് തിരിയണം. ഇമാം അബ്ദുൽ ഹബ്ഷാറാനി തങ്ങൾ അവിടുത്തെ ലതായിഫുൽ മിനനിൽ പറഞ്ഞ സംഗതിയാണ് ഞാൻ പറഞ്ഞതൊക്കെ. അതിനേക്കാളൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വളരെ ചുരുക്കി പറഞ്ഞതാണ്. മഹാദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ വന്ന 10,000 ദിർഹം അല്ലെങ്കിൽ ദീനാർ, വെള്ളി നാണയം അല്ലെങ്കിൽ സ്വർണ്ണ നാണയം, അത് മുങ്കദിർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പൂർണ്ണമായി അങ്ങോട്ട് കൈമാറി. കാരണം നേരത്തെ പറഞ്ഞതാ, 10,000 കിട്ടിയാ 10,000 കൊടുക്കൂ, അങ്ങനെ അങ്ങ് കൈമാറി. അതിൽ നിന്നൊരായിരം എടുത്ത് പോയി ഒരടിമ സ്ത്രീയെ വാങ്ങി. ആ അടിമ സ്ത്രീയിൽ 3 കുട്ടികൾ പിന്നീട് ജനിച്ചു. ആ 3 കുട്ടികളും ആയിഷ ബീവി റളിയല്ലാഹു കൊടുത്ത ബറക്കത്തുള്ള പണം അതുകൊണ്ട് വാങ്ങിയ അടിമ സ്ത്രീയിൽ ജനിച്ച 3 കുട്ടികളും വലിയ മഹാന്മാരാണ്. അതിലൊരാളാണ് മുഹമ്മദ് ഇബ്നുൽ മുങ്കദിർ റളിയല്ലാഹു അൻഹു. സഹീഹുൽ ബുഖാരി പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പേര് കാണുന്ന മുഹമ്മദ് ഇബ്നുൽ മുങ്കദിർ റളിയല്ലാഹു അൻഹു പാതിര സമയത്ത് എഴുന്നേറ്റ് പൊട്ടി പൊട്ടി കരയുകയാണ്. കരയുന്നത് കണ്ടപ്പോ വലിയ കറാമത്തുള്ള മഹാനാണ്, ഒരാളൊരു സാധനം സൂക്ഷിക്കാൻ കൊടുത്തു, ഒരു പണം അല്ലെങ്കിൽ ഒരു വസ്തു സൂക്ഷിക്കാൻ കൊടുത്തു. അവർ ഞാനിതെടുത്ത് ഉപയോഗിക്കും, നിങ്ങൾക്ക് ആവശ്യം വരുമ്പോ പറഞ്ഞാൽ ഇൻഷാല്ലാ ഞാൻ പകരം തരും, നിങ്ങൾക്ക് പൊരുത്തല്ലേ, ഓ എനിക്ക് പൊരുത്താണ്. അതെടുത്ത് ഉപയോഗിച്ചു. അദ്ദേഹം യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് ചോദിച്ചപ്പോ കൊടുക്കാനില്ല, ഞാൻ തരാം ദിവസം കഴിഞ്ഞ് തരാം. രാത്രി സമയത്ത് പടച്ച റബ്ബിനോട് ഒറ്റ അള്ളാഹു, എന്റെ അടുക്ക കൊടുക്കാനൊന്നുമില്ല, എന്നെ ഏൽപ്പിച്ച സാധനം തിരിച്ചു കൊടുക്കാൻ എന്റെ അടുത്തില്ല, അത് നീ കൊടുക്കണം അള്ളാ. وهو الذي يقبل التوبة عن عباده ويعفو عن السيئات ويعلم ما تفعلون ويستجيب الذين آمنوا وعملوا الصالحات ويزيدهم من فضله والكافرون لهم عذاب شديد ഈമാനും സൽക്കർമ്മവുമുള്ള മഹാന്മാര് ചോദിച്ചാൽ കൊടുക്കുന്ന രാജാവാണ് അല്ലാ. തെറ്റ് ചെയ്തവൻ ഖേദിച്ച് മടങ്ങിയാൽ പുറത്തു കൊടുക്കുന്ന രാജാവാണ് അല്ലാ. മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുങ്കദിർ തങ്ങൾ അല്ലാനോട് പറയുന്നു, എന്റെ അടുത്തൽ വീട്ടാനൊന്നുമില്ല, നീ വീട്ടണം. ദുആ ചെയ്ത് കഴിയുമ്പോ അതാ ജനലിന്റെ ഉള്ളിലൂടെ അല്ലെങ്കിൽ വാതിലിന്റെ ഉള്ളിലൂടെ ഒരു കൈ വരുന്നു, കയ്യിൽ കൊടുക്കാനുള്ള തുകയുണ്ട്, പിടിച്ചോ. അത് വാങ്ങി നോക്കുമ്പോ കൊടുക്കാനുള്ള തുക കറക്റ്റായി ഉണ്ട്. സുഹൃത്തുക്കളെ, അല്ലാ അവനറിയാത്തതുണ്ടോ? അവന് കഴിയാത്തതുണ്ടോ? അവനവന്റെ മഹാന്മാർക്ക് നൽകുന്ന സ്ഥാനങ്ങളെ ചോദ്യം ചെയ്യുന്നതിനർത്ഥമുണ്ടോ? ആ മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുങ്കദിർ റളിയല്ലാഹു അൻഹു പിറ്റേ ദിവസം മുതൽക്ക് ജനങ്ങളെ വിളിച്ചിട്ട് എനിക്കിങ്ങനെ ദുആ കിജാബത്ത് കിട്ടിയ ആളാണെന്ന് പറഞ്ഞ് ആളുകളെ കയ്യിൽ നിന്ന് ചൂഷണം ചെയ്യാനിരിക്കുകയല്ല, അതാരോടും പറയാനിരിക്കുകയല്ല, പാതിരാ സമയത്ത് എഴുന്നേറ്റ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. കരച്ചില് നിൽക്കാതെയായപ്പോ മക്കളും ഭാര്യയും ഒക്കെ വന്ന് സമാധാനിപ്പിച്ചു. സമാധാനിക്കുന്നില്ലെന്ന് കണ്ടപ്പോ അബൂ ഹാസിം റളിയല്ലാഹു അൻഹുവിനെ വിളിപ്പിച്ചു. സ്നേഹിതനാണ്, മഹാപണ്ഡിതനാണ്, വന്ന് പറഞ്ഞു, സുഹൃത്തെ ഇങ്ങനെ കരയല്ല, ഭാര്യയും മക്കളൊക്കെ വലിയ വിഷമത്തിലാണ്, കരച്ചില് നിർത്തു. അപ്പൊ പറഞ്ഞു, ഞാൻ അള്ളാന്റെ ഖുർആനിൽ ഒരു ആയത്ത് കണ്ടു, ആ ആയത്ത് കണ്ടപ്പോൾ എനിക്ക് കരച്ചില് നിൽക്കുന്നില്ല. വബദാലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ, വബദാ
ലഹും മിൻ അല്ലാഹ്. ഈ ഭൂമിയിൽ വലിയ പൊങ്ങച്ചം നടിച്ച് കേമന്മാരായി ജീവിച്ച പലരും അതേ പാരസ്ത്രീക ലോകത്ത് ചെന്ന് നോക്കുമ്പോ വബദാലഹും മിൻ അല്ലാഹ്, അല്ലാഹുവിങ്കൽ നിന്ന് അവർക്ക് വെളിവായി റിസൾട്ട് കിട്ടിയിരിക്കുന്നു. അവരെ റിസൾട്ട് എന്താണ്? മാലം യകൂനോ യഹ്തസിബൂ, അവര് വിചാരിച്ചതുപോലെ പാരസ്ത്രീക ലോകത്ത് കേമന്മാരല്ല, പാരസ്ത്രീക ലോകത്ത് അധപ്പതിച്ചവരാണ്, പരാജയപ്പെട്ടവരാണ്. അങ്ങനെ ആഹ്റത്തിലെത്തുന്ന സമയത്ത് റിസൾട്ട് മോശമായി പോയവരെ സംബന്ധിച്ച് വബദാലഹും മിൻ അല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ എന്ന് ഖുർആനിലുണ്ടല്ലോ അബൂ ഹാസിമേ. ഈ പാവപ്പെട്ട ഞാൻ പടച്ചവന്റെ മുന്നിലെത്തുമ്പോ ഞാൻ വിചാരിച്ചതുപോലെ രക്ഷപ്പെടുമോ അല്ല ശിക്ഷിക്കപ്പെടുമോ എനിക്ക് അത് മനസ്സിലാകുന്നില്ല, എനിക്ക് കരച്ചിരു നിൽക്കുന്നില്ല. സമാധാനിപ്പിക്കാൻ വേണ്ടി വന്ന അബൂ ഹാസിം റളിയല്ലാഹു അൻഹു അതങ്ങ് കേട്ടപ്പോൾ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. രണ്ടുപേരും കരച്ചില് തന്നെ. സുഹൃത്തുക്കളെ, റമദാൻ കഴിഞ്ഞില്ലേ, ശവ്വാല് വന്നില്ലേ, വെള്ളിയാഴ്ച രാവല്ലേ, പല രാത്രികളും കഴിഞ്ഞു പോയില്ലേ. എന്റെ പാരസ്ത്രീക ലോകത്തിന്റെ അവസ്ഥ എന്തെന്ന് ഓർമ്മിച്ച് വല്ലപ്പോഴും ആരും കാണാതെ ആരും അറിയാതെ യജമാനന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ടോ? ഒന്ന് കഴുകി വൃത്തിയാകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അത് ശ്രമിക്കണമെന്നൊരു ചിന്ത പോലുമില്ലാത്തവനായി ഈ പാവപ്പെട്ടവൻ അതപ്പതിച്ചില്ലേ? നമ്മളിൽ പലരും അതപ്പതിച്ചില്ലേ? വിരളി പിടിച്ച കുതിരയെ കടിഞ്ഞാണിട്ട് കേട്ടാൽ ആരാണുള്ളത്? അതുപോലെ ദുന്യാവിന്റെ സ്ഥാനമാനങ്ങളും കാര്യലാഭങ്ങളും ദുന്യാവിന്റെ ആഡംബരങ്ങളും ഒക്കെ ചിന്തിച്ച് ജീവിച്ചു അവരവന്റെ ആഹ്റത്തിന്റെ വിഷയം ചിന്തിച്ച് സൽക്കർമ്മം ചെയ്യാതെ ഈ പിടിച്ചാൽ കിട്ടാത്ത വിധത്തിൽ വിരളിക്ക് പിടിച്ച് നടക്കുന്ന എന്റെ ശരീരത്തെ പിടിച്ചു കെട്ടാൻ സർമാർഗത്തിലേക്ക് നയിക്കാൻ ഏത് മഹാനുണ്ടെന്ന് അതാ അബുൽ ഹസനി ശാദിലി റളിയല്ലാഹു അൻഹുവിന്റെ മുരീദായ അബുൽ അബ്ബാസിൽ മുർസി തങ്ങളുടെ മുരീദായ ഇമാം ബൂസരി തങ്ങൾ സ്വന്തം ശരീരത്താക്ഷേപിച്ച് പാടിയില്ലേ? നമുക്ക് നമ്മുടെ ശരീരത്തെ കുറിച്ച് വലിയ മതിപ്പാണ്, മറ്റുള്ളവരെ കുറിച്ചൊക്കെ നിന്യത തോന്നുകയാണ്. അതിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞാൽ വിജയത്തിന്റെ തുടക്കമാണ് കേട്ടോ. അർഹമുർ റഹീമിനായ റബ്ബേ, സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും ആത്മീയ ചിന്തയുള്ള മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണം. റഹ്മാനേ, ഞങ്ങളെ സദസ്സുകൾ ഇജാബത്തുള്ള സദസ്സാക്കണം. റഹ്മാനേ, ഞങ്ങളെ ഈ മജ്‌ലിസും നീ ദുആകൂത്തരമുള്ള മജ്‌ലിസാക്കണം. റഹ്മാനേ, അൽഹംദുലില്ലാ, ഈ മഹത്തായ സ്ഥാപനം അതിന്റെ ധാരാളം പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ധാരാളം ഇൽമു പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ, ഖുർആൻ പഠിക്കുന്ന ഖുർആൻ മനഃപ്പാഠമാക്കുന്ന മുതഅല്ലിമീങ്ങളെ വാർത്തെടുക്കുന്നതിനെ സംബന്ധിച്ച് നേരത്തെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി. അല്ലാഹു തആല ഈ സ്ഥാപനവും നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും അല്ലാഹു തആല ഉയർത്തി വളർത്തി വിജയിപ്പിച്ച് തരുമാറാകണം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അകലാട് അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. വേറെയും പലരും മരിച്ചുപോയവരുണ്ട്. ഞാൻ ഇന്നും മരിച്ച വീടുകളിൽ പല സ്ഥലത്തും കയറിയിട്ടുണ്ട്. അല്ലാഹു തആല മരിച്ചുപോയവരുടെ എല്ലാം ഖബറിൽ സന്തോഷം നൽകട്ടെ. രോഗത്തിൽ കിടക്കുന്ന പലരും ഉണ്ട്. ഇപ്പൊ വരുമ്പോ ഡയാലിസിസ് ചെയ്യുന്ന
ഒരു രോഗിയെ നേരത്തെ പരിചയമുള്ള ആളാണ്. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ രോഗം ശമനം നൽകട്ടെ. അതുപോലെ പലരും പലവിധത്തിലുള്ള രോഗങ്ങളുള്ളവരുണ്ട്. നമുക്കും ചെറിയ ചില രോഗങ്ങൾ പലർക്കുമുണ്ട്. അല്ലാഹു എല്ലാ രോഗങ്ങളും നമുക്ക് ശിഫ നൽകുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്നപ്പോൾ വരുന്ന വഴിക്ക് പല സ്ഥലങ്ങളിൽ വെച്ച് പലരും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സിറാജുൽ ഹുദയിലേക്ക് ഒരുപാട് ആളുകൾ നേർച്ചകളും സംഭാവനകളും വഴിക്കുന്നൊക്കെ തന്നിട്ടുണ്ട്. നമ്മുടെ ഇർഷാദിന്റെ പ്രസിഡന്റ് ഉമർ മുസ്ലിയാർ, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ. അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ മക്കൾ, ഭാര്യയും കുട്ടികളുമൊക്കെ നേരത്തെയും ഇപ്പോഴും ഒക്കെ സംഭാവനകൾ കൊടുത്തയച്ച് സിറാജുൽ ഹുദയിലേക്ക് നേർച്ച തന്നും ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹു തആല പൂർണ്ണമായ ആഫിയത്ത് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അല്ലാഹു തആല ആഖിബത്ത് നന്നാക്കി തരട്ടെ. പലരും പല വിഷയത്തിലും ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. എല്ലാവരെയും ഞാൻ പിന്നെ ചിലപ്പോൾ സമയം കിട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ പറയാണ്, കുറ്റ്യാടി സിറാജുൽ ഹുദയുടെ 25th വാർഷികം സിൽവർ ജൂബിലി. ഞാൻ സാധാരണയായി കൂടുതൽ സമ്മേളനം നടത്താറില്ല. 10th വാർഷികം കഴിച്ചു, പിന്നെ ഒരു 20th വാർഷികം കഴിച്ചു. നിങ്ങളൊന്നും ബുദ്ധിമുട്ടി കണ്ടാച്ചിട്ടാണ്. ഇപ്പൊ ഇനി ഒരു 25th വാർഷികം 2017 February 3, 4, 5 തീയതികളിൽ നിശ്ചയിച്ചിട്ടുണ്ട് സമാപനം. അതിന് മുമ്പുള്ള പരിപാടികളിലും സമാപനത്തിലൊക്കെ നിങ്ങളെല്ലാവരും വരണം, സഹായിക്കണം, സഹകരിക്കണം. 11 മഹല്ലുകളിൽ സുന്നത്തിന്റെ മായത്തിൽ ഒരു പള്ളിയും മദ്രസയും ഇല്ലാതിരുന്ന കുറ്റ്യാടിയിലും പരിസരങ്ങളിലും അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി ഓല ഷെഡ് കെട്ടി 19 cents സ്ഥലത്ത് ആരംഭിച്ചതാണ് സിറാജുൽ ഹുദ. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇപ്പോൾ 80 പള്ളികളും അതുപോലെ 30 മദ്രസകളും അൽഹംദുലില്ലാ 1000 കുട്ടികൾ താമസിച്ചു പഠിക്കുന്ന ദേവ കോളേജ്, ശരീഅത്ത് കോളേജ്, ജൂനിയർ ദേവ കോളേജ്, അതുപോലെ ഖുർആൻ മനഃപാഠമാക്കുന്ന കോളേജ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ട്. ഈ വർഷം ജാമിയത്തുൽ ഹിന്ദിന്റെ പരീക്ഷ യുടെ റിസൾട്ട് ഇന്നലെ വന്നപ്പോൾ ഫസ്റ്റ് റാങ്ക് സിറാജുൽ ഹുദയിൽ പഠിച്ച ജുനൈദ് തങ്ങൾക്കാണ്. അദ്ദേഹം ഈ കൊല്ലം ഉപരിപഠനത്തിന് വേണ്ടി മർക്കസിലേക്ക് ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. 10-50 കുട്ടികളെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു തആല വലിയ ബർക്കത്ത് ആ സ്ഥാപനത്തിന് തന്നിട്ടുണ്ട്. ആ സ്ഥാപനത്തിന്റെ കീഴിൽ 1000 കുട്ടികൾ താമസിച്ച് പഠിക്കുന്നു. അതുപോലെ 12000 കുട്ടികൾ മൊത്തം പഠിക്കുന്നു. 8 ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഉണ്ട്. ഈ കൊല്ലം 9th ഒന്നും കൂടി നേഴ്സറി ആരംഭിച്ചിട്ടുണ്ട്. 147 കുട്ടികൾ കഴിഞ്ഞ SSLC പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതിയപ്പോൾ 57 കുട്ടികൾക്കും എല്ലാ വിഷയത്തിലും 100 മാർക്കുണ്ട്. ബാക്കിയുള്ള കുട്ടികൾക്കും 98, 96, 97 ഒക്കെ മാർക്കുണ്ട്. ഡിസ്റ്റിങ്ഷൻ കിട്ടാത്ത ഒറ്റ കുട്ടിയും ഇല്ല. അള്ളാഹു തആല വലിയ ബർക്കത്ത് തന്നു. എല്ലാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലും ബാപ്പ മരിച്ചു പോയ എത്തി കുട്ടികൾക്ക് ഡ്രസ്സും ബസ്സും പഠനവും ഒക്കെ ഫ്രീയാണ്. അങ്ങനെ 100 കുട്ടികളിൽ എത്തിയും കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നല്ല ഭംഗിയായി പഠിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സേവനങ്ങൾക്ക് അള്ളാഹു തആല അവസരം തന്നിട്ടുണ്ട്. അതിനെ സഹായിക്കുന്ന, സഹകരിക്കുന്ന വിദേശത്തും നാട്ടിലുമുള്ള ധാരാളം ജനങ്ങളുണ്ട്. അള്ളാഹു തആല അവരെ എല്ലാം സഹായിക്കട്ടെ. നമ്മുടെ ഈ സ്ഥാപനം നേരത്തെ സലാം സൈദി എന്താണ് ഒരു മാസത്തിൽ എത്ര ചെലവ് പറഞ്ഞത്? 2.5 lakh rupees എന്ന് പറഞ്ഞു. അള്ളാഹു തആല അത് എളുപ്പമാക്കി തരട്ടെ. ഒരു മാസത്തിൽ 70 lakh rupees വേണം സിറാജുള്ളത് നടത്തണമെങ്കിൽ. അള്ളാഹുവിന്റെ ഖജനാവിൽ അവൻ തന്നെ തരുന്നുണ്ട്. നേർച്ചക്ക് വലിയ ഫലം അള്ളാഹു തആല തന്നുകൊണ്ട് പലരും നേർച്ചകൾ കൊടുത്തയക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വരുമ്പോ വഴിക്കുന്ന് ഒരാൾ വിളിച്ചു. അദ്ദേഹം മംഗലാപുരത്ത് നിന്ന് 200+ km അകലെ ചിക്കമംഗളൂരിൽ നിന്ന് വന്നതാണ്. ഞാൻ അവിടെ ഉണ്ടാവുന്ന വെച്ച് വന്നതാണ്. അദ്ദേഹം വിളിച്ചു. അലിഹാജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നേർച്ച ചെയ്തിട്ട് വലിയ ഫലങ്ങൾ കണ്ട ഒരാളാണ്. നേരത്തെ പൈസ തരാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അള്ളാഹു തആല അതിന് വലിയ ബർക്കത്ത് തന്നിട്ടുണ്ട്. അത് അള്ളാഹു നിലനിർത്തി തീരുമാറാകട്ടെ. സിറാജുൽ ഹുദ കാണാത്തവരൊക്കെ സിറാജുൽ ഹുദ കാണാൻ വരണം. സിറാജുൽ ഹുദ സ്ഥാപനം സന്ദർശിക്കണം. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും സിറാജുൽ ഹുദയിലെ സന്ദർശനത്തിന്റെ ദിവസമാണ്. നാട്ടിലുണ്ടെങ്കിൽ, സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ അന്നുണ്ടാകുന്ന ദിവസമാണ് വിളിച്ചു നോക്കിയിട്ട് വന്നാൽ ഇൻഷാഅള്ളാ അവിടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരെയും സിറാജുൽ ഹുദയിലേക്ക് ക്ഷണിക്കുന്നു. ഈ സ്ഥാപനത്തിന് നിങ്ങളെല്ലാം അകമഴിഞ്ഞ് സഹായിക്കണം, സഹകരിക്കണം. അള്ളാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹു പൊരുത്തപ്പെട്ട മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ.
അല്ലാഹ് ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ദ്വാരക്കണം. ഇലാ ഹളറത്തിൻ നബി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം وإلى أهل الخير كلهم أجمعين خصوصا إلى حضرة من حضرنا في حضرته العلية الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين വിഷമം വന്നപ്പോ സൂപ്രസവത്തിൽ നേർച്ചയാക്കി സൂപ്രസവം നടന്നു എൻ്റെ ഇപ്പൊ ഒരാൾ സംഭാവന വന്നു, ഞാൻ പേരും ബൈക്കുന്നു, അങ്ങനെ തന്നെ അതേ വിഷയത്തിൽ തന്നെ നേർച്ചയാക്കിയിട്ട് പറഞ്ഞു കിട്ടിയിട്ട് ബൈക്കുന്നു, എനിക്ക് സംഭാവന കിട്ടിയിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാ കാര്യങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട അമലാക്കട്ടെ, നമ്മുടെ അമലുകൾക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ, ദുനിയാവിലും ആഖിറത്തിലും ഫലവത്താക്കട്ടെ. ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും സംഭാവന തരണം എല്ലാ അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്തിയട്ടെ. പുതിയ ബ്ലോക്കിന്റെ ഫ്ലോറിന് ടൈലിടാൻ 15,000 രൂപ അസനാജി തരാന്ന് പറഞ്ഞു അല്ലേ, 15,000 പറഞ്ഞു. പിന്നാരാ പറഞ്ഞത്? 100,000 രൂപ വേണ്ടി. അത് ഇപ്പൊ ഇവിടുന്ന് വിചാരിച്ച വേഗം കഴിയൂലെ, 10,000 5,000 ഓരോരുത്തർ കൊടുത്താൽ എത്ര പെട്ടെന്ന് കഴിയും? അള്ളാഹു പൂജിയട്ടെ. മേച്ചേരിപ്പട്ടി പരീത് 5,000 രൂപ. പിന്നെ അള്ളാഹു തആല രോഗങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ, അതുപോലെ ആക്സിഡന്റ് ആയവർക്ക് വേണ്ടി നേർക്കമ്മൻ അള്ളാഹു തആല പൂർണ്ണമായി സുഖം കൊടുക്കട്ടെ. പിന്നെ ആരാള് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വേഗം പറയും. ഒരു നമ്മൾ ആ ടൈല് പകുതി ഇട്ടുകൊണ്ട് കാര്യമില്ലല്ലോ, തീർത്തു വിടണ്ടേ? അതിനെല്ലാം കുറച്ച് സംഭാവന പറഞ്ഞാൽ 10,000 5,000 ഒക്കെ പറഞ്ഞാൽ വേഗം കഴിയും. ഇനി ആരെങ്കിലും പറയണ്ടേ? വേഗം പറയും, എന്തെങ്കിലും വേറെക്കാം. ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥി മുർഷിദ് എന്ന് പറയുന്ന കുട്ടിയുടെ പിതാവ് വലിയ പ്രയാസം മൂലം ഹോസ്പിറ്റലിലാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിന്റെ ശരിയായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉപരിപഠനത്തിന് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിലെ ഒരു ഉസ്താദ് അദ്ദേഹം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ മാനസിക രോഗം മൂലം പ്രയാസപ്പെടുന്നു, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മരണപ്പെട്ട ഏർക്കര ഫാത്തിമ ഹജ്ജുമ എന്നിവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹിഫ്ദുൽ ഖുർആൻ കോളേജ് പ്രവർത്തിക്കുന്നത് ആനക്കര ഉസ്താദിന്റെ പേരിലാണ്, അവർക്ക് വേണ്ടി. അതുപോലെ ഈ സ്ഥാപനത്തിന്റെ മുൻഗാമികളായ കാരണക്കാരായ കെ വി അബ്ദുൽ നാസർ സാഹിബ്, കെ പി മുഹമ്മദ് മുസ്ലിയാർ, കെ പി മൊയ്തീൻ മുസ്ലിയാർ, അതുപോലെ നമ്മുടെ നാടിന്റെ ദീനി ചൈതന്യങ്ങളായിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുന കക്കടി പ്രമുഖർ മുസ്ലിയാർ, അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ, എല്ലാവരുടെ പേരിലും ഇൻഷാ അല്ലാഹ് ഉസ്താദ് ദുആ ചെയ്യും. ഒമാനിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ വലിയ സഹായങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന്റെ ചെയർമാൻ അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരും അതുപോലെ ഉമർ സഖാഫിയും പോയപ്പോൾ ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ യു എയിൽ നമ്മുടെ റാഷിദ് സഹരി പര്യടനം നടത്തിയപ്പോൾ ഒരുപാട് സഹായിച്ച ആളുകളുണ്ട്. സമയക്കുറവ് പരിഗണിച്ചാണ് ഒരു പേരൊന്നും പറയാതിരിക്കുന്നത്. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. വിദേശ നാടുകളിൽ ഖത്തറിലും ഒക്കെ നമ്മെ സഹായിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ടൈൽസ് ഇടാൻ വേണ്ടി പിന്നാരോ പറഞ്ഞു, ടൈൽസ് ഇടാൻ വേണ്ടി ആരെങ്കിലും നല്ല നീയത്തോടെ സിറൻ മേലാനിയാണല്ലോ, പരസ്യമായിട്ടും രഹസ്യമായിട്ടും കൊടുക്കുന്നവർ ഇന്നില്ലേ? അള്ളാഹു തആല സ്വർഗത്ത് കിടക്കുന്നവരെ പറ്റി പറഞ്ഞു, ഫാമിലി സൈഡിൽ സ്വർഗത്ത് കിടക്കുന്നവർ. മർക്കസ് ആരോഗ്യം മാസികയുടെ ഏരിയ തല പ്രചരണം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അകലാട് മർക്കസ് സെക്രട്ടറി കമർ ഹാജിക്ക് നൽകി നടത്തുന്നു. കമർ ഹാജി ഉസ്താദിനെയും ആദരപൂർവ്വം ക്ഷണിക്കും. മർക്കസ് ഗലാഡ് മർക്കസിന്റെ സെക്രട്ടറി, മഹലിന്റെ സെക്രട്ടറി. അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. അക്ബർ പൊന്നാനി 10,000 രൂപ. അങ്ങനെ കുറച്ചാൾ പറഞ്ഞാല് ആ ടൈൽസ് ഈ ഒരു മജ്ലിസ് കൊണ്ട് പൂർത്തിയായാൽ അൽഹംദുലില്ലാ, ഒരു സന്തോഷല്ലേ നമുക്കൊരു നിലനിൽക്കുന്നുള്ള
എന്നല്ലേ. ആരാണ് മസ്കത്തിൽ നിന്ന് സുലൈമാൻ മുസ്ലിയാർ വിളിച്ചത്? ആർക്കാ മണ്ട് അള്ളാഹു തല അദ്ദേഹത്തിന് നമുക്കൊക്കെ ഹൈർ വർദ്ധിപ്പിച്ചു തട്ടെ, സെറുകളൊക്കെ അള്ളാഹു തല തടുക്കട്ടെ, നല്ല നല്ല സേവനങ്ങൾക്ക് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇനി ആരോണ്ട് വേം പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس وإله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. സുലൈമാൻ മുസ്ലിയാർ 10,000 രൂപ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മകളെ കല്യാണം ശരിയാനും പിന്നെ മകൾക്ക് കൂട്ടിയുണ്ടാകാനും ഒരാൾ ദ്വാർക്കാൻ പറഞ്ഞു. ഞാനിവിടെ വന്നതിന് ശേഷം ഒരാൾക്ക്, മക്കളില്ലാത്ത ഒരാൾക്ക് ദിക്ർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ഖൈറായ മക്കളെ കൊടുക്കട്ടെ. അതുപോലെ മക്കളില്ലാത്ത എല്ലാവർക്കും അള്ളാഹു തആല ഖൈറായ മക്കളെ കൊടുക്കട്ടെ. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കുട്ടിണ്ടായിട്ട് 5-ാം മാസത്തിൽ പോയി. തന്നെ മറന്നിട്ടുണ്ടായിരുന്നു കണക്ഷൻ എടുക്കാൻ പ്രശാദ ഫോം എന്നെ ഒന്ന് കണ്ടിട്ട് വന്നു. ഞാൻ ദിക്ർ തരാം. അല്ലാഹ് എത്ര രൂപയായി സാജി? 1,00,000 ആയോ? എത്രയായത്? 35 പടച്ചോലെ. ഇനി ആരെങ്കിലും ഉണ്ടാവുമല്ലോ പറയാൻ? 1,000, 10,000 പറയാൻ. 5,000 രൂപ. അതെ, അഷ്റഫ് നായരങ്ങാടി. അഷ്റഫ് 5,000 രൂപ. ക്യാൻസർ രോഗം മറ്റൊക്കെ അള്ളാഹുത്തിന്റെ എല്ലാ രോഗങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. ഭാര്യയുടെ അസുഖം അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. പിന്നാരാ? ഒന്നതിലും ഇങ്ങനെ നടന്നാലേ കുറച്ചാളൊക്കെ പറയും. സുലൈമാൻ മുസ്ലിയാർ 5,000. അള്ളാഹുത്തിന്റെ ദീർഘായുസ്സും തൗഫീഖും വർദ്ധിപ്പിക്കട്ടെ. പിന്നാരാ? അള്ളാഹു എല്ലാവർക്കും ഹലാലായത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഇനി ആരെങ്കിലും ഉണ്ടായി പറയും. മരിച്ചുപോയ ബാപ്പാന്റെ പേരിൽ സുലൈമാൻ മുസ്ലിയാർ, അള്ളാഹു അദ്ദേഹത്തിന്റെ ബാപ്പാന്റെ ഖബറിൽ സന്തോഷം കൊടുക്കട്ടെ. പിന്നാരാ? 1,000, 10,000 കുറച്ചാളങ്ങി തന്നേ നമുക്ക് പതങ്ങ് പൂർത്തീകരിച്ചാലാവും. അപ്പൊ വലിയൊരു സന്തോഷമായി. അബൂക്കർ പെരുമ്പിലാവ് 5,000 രൂപ. സാലിഹ് ഫ്രൂട്ട്സ് 5,000 രൂപ. മരിച്ചുപോയ ബാപ്പാന്റെ ഖബറിൽ അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയും. കുറച്ചാളുകൾ അങ്ങനെ പറഞ്ഞാൽ ആ ടൈൽസ് നമ്മൾ ഇവിടുത്തോളം എത്ര ദൂരമുണ്ടെന്ന് അറിയാം. കുറ്റിയാടി ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ നിങ്ങളൊന്ന് അങ്ങോട്ട് വന്ന് നോക്കണം, എന്നാലേ മനസ്സിലാവും. പഠിക്കുന്ന ഒരു മുത്തല്ലിമിന്റെ ബാപ്പ 5,000 രൂപ. അള്ളാഹു ആ മുത്തല്ലിമിനും ബാപ്പാക്കും കുടുംബത്തിനും ഒക്കെ ഹൈർ ചെയ്യട്ടെ. പിന്നാരാ? സൈദുൽവിഹാജിയുടെ മകൻ, ബാപ്പമ്മന്റെ രോഗം മാറാൻ 5,000 രൂപ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. രോഗങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. എപ്പോഴും തരുന്നവരാണ്. അള്ളാഹു തല കൂടുതൽ കൊടുക്കാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. പിന്നാരാ? ഒരു കുറച്ചാളുകൂടി പറഞ്ഞാൽ അതേ നമുക്ക് പൂർത്തിയാവും. ഇനി ആരുകൊണ്ട് വേം പറയും. അള്ളാഹു പഠിച്ചവനെ, നാട്ടിലെത്തുമ്പോഴേക്ക് സമയത്തറിയോ ആവും. വേം പറയും, വേം പറയും. പണ്ടങ്ങനെ ഒന്നും ആലോചിക്കലില്ല, ഇപ്പം പഴയ പോലെയല്ല. ഉണ്ടാണ്. ഇനി ആരെങ്കിലും ഉണ്ടേ വേം പറയും. ഒരു 5,000, 10,000 ഓരോരുത്തർ പറഞ്ഞാലേ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. ഉറക്കിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് വിഷമം കൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞ പലരും ഉണ്ട്. അള്ളാഹു തആല ആ രോഗം, ആ വിഷമം അത്തരം കുട്ടികളിൽ നീക്കിക്കൊടുക്കട്ടെ. സൂറത്തു തൗബയുടെ അഥവാ ബിസ്മില്ലാത്ത സൂറത്തിൻ്റെ അവസാനത്തെ 2 ആയത്തുകൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒതുവെടുക്കാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ ഒതുവെടുത്തിട്ട് മറ്റ് ദിക്റുകളും ഒക്കെ നടന്നതിന് ശേഷം സൂറത്തു തൗബയുടെ അവസാനത്തെ 2 ആയത്ത് ഓതിയിട്ട് നെഞ്ഞത്തൂതുക. അതിൻ്റെ ശേഷം
അതിൽ ഏറ്റവും അവസാനത്തായത്, അതായത് ലഖദ് ജാക്കും റസൂലും മിന്നം അൻഫുസിക്കും തുടങ്ങുന്നതാണ് അവസാനത്തെ രണ്ടായത്തിലെ ഒന്നാമത്തെ ആയത്. രണ്ടാമത്തത് ഫൈൻ തവല്ലോ ഫഖുൽ ഹസ്ബി അള്ളാഹ് എന്ന് തുടങ്ങുന്ന, ഫൈൻ തവല്ലോ ഫഖുൽ ഹസ്ബി അള്ളാഹ് എന്ന് തുടങ്ങുന്ന അവസാനത്തെ ഏറ്റവും അവസാനത്തെ ആയത് ആറ് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ഞത്തൂത. അങ്ങനെ ചെയ്താൽ അത്തരം രോഗമുള്ള കുട്ടികൾക്ക് പലർക്കും അള്ളാഹു തആല ഫലം കൊടുക്കുന്നതായി അനുഭവത്തിൽ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കൊടുത്ത പലരും ഫലം കിട്ടിയെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ ഖദർ അനുസരിച്ച് നടക്കുന്ന കാര്യങ്ങളാണല്ലോ. അള്ളാഹു തആല എല്ലാം ഫലവത്താക്കി തരട്ടെ. നമ്മുടെ ദുആക്കും അള്ളാഹു തആല ഇജാബത്ത് തരട്ടെ. ഇനി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വേഗം പറ. അബ്ദുൽ കരീം ഇസ്ബാഹി 3000 രൂപയാ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. 25000 തരുന്ന ഒരാള് ഹമീദ് ഹാജി ആകട്ടെ. അള്ളാഹു തആല അദ്ദേഹത്തിനും അദ്ദേഹത്തെ സഹായിക്കുന്നവർക്കും അള്ളാഹു തആല ഖൈർ ചെയ്യട്ടെ. അദ്ദേഹം ഒരു 10000 രൂപയും കൊടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ടൈലിന്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. പിന്നെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വേ പറ. ആയോ? 100000 ആയോ? ആയിട്ടില്ലല്ലോ. 100000 ആയിട്ടില്ലല്ലോ. എല്ലാം എഴുതിയിട്ടില്ലേ? എത്രയായി? 78000. ഒരു 22000 രൂപയും കൂടി കിട്ടണം. അത് ഓരോരുത്തർ 1000 രൂപയോ 2000 രൂപയോ 3000 രൂപയോ അങ്ങനെ തരാൻ കഴിഞ്ഞാൽ അങ്ങനെ തരാം. അങ്ങനെ എല്ലാവരും തന്നാലേ 55. അതിന് ഒരു 15000 രൂപയും കൂടി വേണ്ടു. അങ്ങനെ ഒന്നായിട്ട് തരുന്നവരുണ്ട്, അങ്ങനെ തരിക. ഇല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ദ്വാരക്ക് നീലെടുക്ക്. അവരെ കൊണ്ട് കഴിയുമ്പോൾ 5000 രൂപ ഇ വി മുറ മുസ്ലിയാൻ. അള്ളാഹു തആല അൽഹംദുലില്ലാ. അള്ളാഹു തആല അദ്ദേഹത്തിന് ഒരു ഖൈർ ചെയ്യട്ടെ, അല്ല ബർക്കത്ത് ചെയ്യട്ടെ. ഇനിയൊരു 10000 രൂപയും കൂടി നമുക്ക് കിട്ടണം. അതാരെങ്കിലും പറഞ്ഞതായി. പിന്നെ ഈ പരിപാടിക്കും നല്ല ചിലവുണ്ടാവും. അപ്പൊ അതിനും സംഖ്യ വേണം. ഇവിടെല്ലാം നടത്തിക്കൊണ്ടുപോകാൻ വേറെ വേണം. അതുകൊണ്ട് അവരവർ കയ്യിലുള്ളത് എല്ലാവർക്കും കൊണ്ടുതരാം. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ, അള്ളാഹു തആല സ്വീകരിക്കട്ടെ. 1000 രൂപ ഒരാൾ തന്നു, അതുപോലെ എല്ലാവരും ഓരോരുത്തർ തന്നാലേ അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആ സിറാജിലേക്കുള്ള അവർ നമ്മളെ കൂടെയുള്ള കുട്ടീൻ്റെ കൊടുത്താൽ, ഇയാളെ കൊടുത്താൽ. അല്ലാ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് 10 സലാത്തി അല്ല, അവരെ കൊണ്ട് കഴിയുന്ന എല്ലാവരും കൊണ്ടുവരാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين ومن اقتدى بهديهم الى يوم الدين എല്ലാവരും നല്ല ഇഖ്ലാസോടെ ആമീൻ പറയണം. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് ദുആക്കുത്തരമുള്ള മജ്‌ലിസ് ആക്കട്ടെ. 5000 രൂപ ആരാ പറഞ്ഞ? അലി സുഹരിയുടെ അനുജൻ 5000 രൂപ. കെ വി കുഞ്ഞൻ 2000. അങ്ങനെ കൊടുക്കാതിരുന്നവരൊക്കെ കൊടുക്കട്ടെ. അല്ലാത്തവരോ കഴിവനുസരിച്ച് കൊടുക്കട്ടെ. അള്ളാഹു തലമണ അമലൊക്കെ സ്വീകരിക്കട്ടെ. അള്ളാഹ്, അൽഹംദുലില്ലാഹ്. അബൂ ഖുർസാരി 1000. അല്ലാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൈ വാഫി നഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സലാം സയ്യിദ്, ഈ ഭാഗത്തൊക്കെ സിറാജുദ്ദീന്റെ റിസീവർ ഉണ്ടോ? ഇല്ല. അപ്പൊ ഒരു റിസീവർ വേണം നമുക്ക്.
റിസീവർമാർക്ക് കമ്മീഷൻ കൊടുക്കില്ല, നല്ല ശമ്പളം കൊടുക്കലുണ്ട്. നല്ല ശമ്പളം എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല എന്നല്ലേ പറയുള്ളൂ എപ്പോഴും. ഏ അവിടെ പറ്റുന്ന ഒരാള് ആരെങ്കിലും ഒരാളെ തരണം. ആരെങ്കിലും ഒരാൾ സന്നദ്ധരായാലും അൽഹംദുലില്ല, അവർക്കും ബർക്കത്താണ്, നല്ലൊരു സേവനാണ്. അതിന്റെ പുറമെ സിറാജുലുദ്ദീക്ക് പലരും നേർച്ചയും സംഭാവനയൊക്കെ കൊടുത്തേക്കും. നേരത്തെ നമ്മുടെ അസനാജി എന്നോട് ചോദിച്ച് സംഭാവന റസീവർമാരത്ത് കൊടുത്താൽ അത് പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റും, കാരണം അവർക്കൊന്നും കമ്മീഷൻ ഇല്ല, കൊടുക്കുന്നത് തീർത്തോടെ എത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാൾ നല്ല നീയത്തുള്ള ഒരാളെ അതിന് കിട്ടിയാൽ അൽഹംദില്ല ഖൈറാണ്. നമ്മളെ ഈ ഭാഗത്തുള്ള ഏതെങ്കിലും ആളെ, നമ്മളെ SVSന്റെ പ്രവർത്തകർ, SSFന്റെ പ്രവർത്തകർ, ആരെങ്കിലും ഒരാളെ കണ്ടെത്തിയിട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്തൊക്കെ റസീവ് രക്ഷിക്കാൻ പറ്റും. ഒരു മാസത്തിൽ 10-70 ലക്ഷത്തോളം ചെലവ് വേണമെന്ന് പറഞ്ഞില്ലേ, അതുണ്ടാക്കൽ നിങ്ങൾ പോലത്തെ ആളുകളൊക്കെ വരിസംഖ്യ തന്നിട്ടാണ് സിറാജുലുദ്ദീൻ നടത്തിക്കൊണ്ടുപോകേണ്ടത്. ചെറിയ സംഗതിയല്ല, അള്ളാഹു തആല എല്ലാം വിജയിപ്പിച്ചു തരട്ടെ. അള്ളാഹു തആല നമ്മളെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരട്ടെ. നമ്മളിൽ പലർക്കും പല വിഷമങ്ങളുള്ളവരുണ്ട്, പല ഉദ്ദേശങ്ങളുള്ളവരുണ്ട്. അള്ളാഹു തആല എല്ലാ വിഷമവും തീർത്തു തരട്ടെ, എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. സിഹ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്നുവെന്ന് മനസ്സിൽ ബേജാറാകുന്നവരുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ സിഹ്റുള്ളവരും ഉണ്ടാവും. അള്ളാഹു തആല എല്ലാ ശിർറുകളും അള്ളാഹു തീർക്കട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അർഹമർ റാഹിമീനായ അൽമലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളും ഞങ്ങൾ സംസാരിച്ചതും ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഖുർആനിൽ ഓതിയതും ഞങ്ങളെ ഈ സദസ്സും ഞങ്ങളെ ഈ സ്ഥാപനവും ഞങ്ങളെ എല്ലാ സ്ഥാപനങ്ങളും സംരംഭങ്ങളും സംഘടനകളും ഞങ്ങളുടെ സാന്ത്വന പ്രവർത്തനങ്ങളും SOSന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും SSFന്റെയും ഒക്കെ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ എല്ലാ സംഘടനകളുടെ പ്രവർത്തനങ്ങളും നീ കബൂൽ ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായി ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ. അർഹമുർ റഹീമീനാ റബ്ബേ, നീ പൊരുത്തപ്പെടുന്നത് മാത്രം ഞങ്ങളെ കൽബിൽ നീ ഇട്ടു തരണം റഹ്മാനെ. നീ പൊരുത്തപ്പെടുന്നത് മാത്രം ഞങ്ങളെ ദാവ കൊണ്ട് നീ സംസാരിപ്പിക്കണം റഹ്മാനെ. നിന്റെ പൊരുത്തത്തിൽ ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം തരണം റഹ്മാനെ. അർഹമുർ റഹീമീനാ റബ്ബേ, ഞങ്ങൾ നിന്റെ ഖുർആനിൽ നിന്ന് ഓതിയതിൻ്റെ പ്രതിഫലം സാധുക്കളായ ഞങ്ങൾക്ക് നൽകുന്നതിൻ്റെ പുറമെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ഏതെല്ലാം മഹാന്മാരുണ്ടോ, ആലിമീങ്ങളുണ്ടോ, ഉമ്മവാപ്പമാരുണ്ടോ, ഉസ്താദുമാരുണ്ടോ, ശിഷ്യന്മാരുണ്ടോ, ഞങ്ങളെ പ്രിയം വെച്ചവരുണ്ടോ, ഞങ്ങളെ സ്ഥാപനങ്ങളെയും സംരംഭങ്ങളെയും സംഘടനകളെയും സഹായിച്ചവരാരൊക്കെ മരിച്ചു പോയവരുണ്ടോ, അവരുടെ എല്ലാം ഖബറിൽ ഞങ്ങൾ ഓതിയതിൻ്റെ പ്രതിഫലം പോലെ നീ എത്തിക്കണം റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഹദറത്തിലെത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ദീനിന്റെ പ്രവർത്തനത്തിന് ആര് എന്തെല്ലാം സംഭാവനകൾ വാഗ്ദത്തം ചെയ്തവരുണ്ടോ, കൊടുത്തവരുണ്ടോ, ഈ സദസ്സിൽ വന്ന ഏതൊക്കെ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ടോ, ഞങ്ങളെ അമലുകളൊക്കെ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ ഒരുപാട് പോരായ്മകളുള്ളവരാണ്, ഒരുപാട് ന്യൂനതകളുള്ളവരാണ്, നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നിസ്കാരത്തിൽ വേണ്ടതുപോലെ ഭക്തി കിട്ടുന്നില്ല, ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വേണ്ടതുപോലെ ഇഖ്ലാസ് പൂർണ്ണമാകുന്നില്ല. ഞങ്ങളെ കൽബിൽ ശൈത്താൻ പലതും തോന്നിപ്പിക്കുന്നു, തടിഹവക്ക് പലപ്പോഴും വഴിപ്പെട്ടു പോകുന്നു. ആഹ്റ സമാനിലെ ചണ്ടിചവറുകളാണ് റഹ്മാനെ. ഞങ്ങളിലെയൊക്കെ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കണേ റഹ്മാനെ. ഇവിടെ ഒരു വാത് പറയണമെന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് വാത് പറയാൻ അർഹതയില്ല. പ്രത്യേകിച്ചും മഹാനായ കക്കടിപ്പുറം ഉസ്താദിൻ്റെ ഹദറത്തിൽ വാത് പറയാൻ ഒരു നിലക്കും അർഹതയില്ല. സാധുക്കളായ ഞങ്ങൾക്ക് അവരുടെ ബർക്കത്തുകൊണ്ട് ഖൽബ് നന്നാക്കി തരണം റഹ്മാനെ, അമല് നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങൾ അവയവക്കളും ശരീരങ്ങളും ചിന്തകളൊക്കെ നിന്റെ പൊരുത്തത്തിൽ മാത്രം ചലിപ്പിക്കാൻ ഭാഗ്യം തരണം റഹ്മാന്. നിസ്കാരത്തിൽ ഖുശൂഇനത്തരണം റഹ്മാനെ, നിസ്കാരത്തിൽ ഖുശൂഇനത്തരണം റഹ്മാൻ, നിസ്കാരത്തിൽ ഖുശൂഇനത്തരണം റഹ്മാന്, അമലുകളിൽ ഇഖ്ലാസിനത്തരണം റഹ്മാന്. റബ്ബേ, ഞങ്ങൾ അവയവങ്ങളും ശരീരവും ഞങ്ങളെ സമ്പത്തും സമയവുമൊക്കെ നിന്റെ പൊരുത്തത്തിൽ മാത്രം തിരിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ ഭാഗ്യം തരണം റഹ്മാന്. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ന്യൂനതകളും നീ പരിഹരിക്കണം റഹ്മാനെ. മാപ്പ് തരണം റഹ്മാനെ.
ശരീരത്തിനോ മനസ്സിനോ ചർമ്മത്തിനോ ഏത് രോഗങ്ങളുള്ളവരുണ്ടോ, എത്ര വലുതോ ചെറുതോ ആയ രോഗങ്ങളുണ്ടോ, ഞങ്ങൾക്കുണ്ടോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഞങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് നേർത്തകളും സദഖകളും തന്നവർ, ആരെന്ത് രോഗമുള്ളവരുണ്ടോ, നീ ശിഫ നൽകണേ റഹ്മാനേ. അപകടം പറ്റിയവർക്ക് സലാമത്ത് നൽകണം റഹ്മാനെ. ഗർഭിണികൾക്ക് സലാമത്ത് നൽകണം റഹ്മാനെ. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് ഹൈറായ മക്കളെ കൊടുക്കണേ റഹ്മാനെ. 120 വയസ്സുള്ള സമയത്ത് സക്കരിയ നബി അലൈഹിസ്സലാമിന് സന്താനത്തെ കൊടുത്ത നിനക്ക് മക്കളെ കൊടുക്കലൊരു പ്രശ്നമല്ലല്ലോ. നീ ഹൈറായ മക്കളെ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണം റഹ്മാനെ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെയും നന്നാക്കി തരണം റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാർ, ആലിമീങ്ങൾ, സദാത്തുക്കൾ, നേതാക്കൾ, പ്രവർത്തകർ, സഹകാരികൾ, ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും അവർക്കും ഞങ്ങൾക്കും ഏറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഹജ്ജും ഉംറയും ഒക്കെ കരുതിയവരുണ്ട്, സിയാറത്തിനടക്കം തൗഫീഖ് നൽകണേ റഹ്മാനെ. കടങ്ങളുണ്ട് അള്ളാ, ഞങ്ങളെ സ്ഥാപനങ്ങളുടെയും ഞങ്ങളുടെയും സർവ കടങ്ങളും വീട്ടിത്തരണമല്ലാ. കടപ്പാടുകൾ വീട്ടാതെ മരിപ്പിക്കരുതേ അല്ലാ. ഞങ്ങളുടെ അവകാശങ്ങളും ഹക്കുകളും പലരുടെയും കയ്യിൽ പെട്ടുപോയവരുണ്ട്, നീ അത് തിരിച്ചു തരണേ അല്ലാ. ആർക്ക് ആരുടെ അവകാശം ആരുടെ കയ്യിൽ പെട്ടുപോയോ നീ തിരിച്ചു നൽകണേ അല്ലാ. ചെയ്യുന്ന ബിസിനസ്സുകളിലും ജോലികളിലും പ്രവർത്തനങ്ങളിലും കൃഷികളിലും പഠനങ്ങളിലും അധ്യാപനങ്ങളിലും ആയുസ്സിലും കുടുംബത്തിലും ശരീരത്തിലും മനസ്സിലും സന്താനങ്ങളിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും ബന്ധപ്പെട്ടവരിലും നാട്ടിലും സ്ഥാപനങ്ങളിലും സംഘടനകളിലും ബറക്കത്ത് തരണേ അല്ലാ. അർഹമുറാഹിമിനായ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് എളുപ്പമാക്കണേ അല്ലാ. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകണേ അല്ലാ. വിദേശ നാടുകളിൽ സാമ്പത്തിക മാന്ദ്യവും പ്രയാസങ്ങളും കച്ചവടം കുറവും അതുപോലെ മറ്റു പല പ്രശ്നങ്ങളും ലൈസൻസിൻ്റെയും ഇഖാമയുടെയും റിലീസിൻ്റെയും തനാസുലിൻ്റെയും പാസ്പോർട്ടിൻ്റെയും വിസയുടെയും അങ്ങനെ പല പ്രശ്നങ്ങളുള്ളവരുണ്ട്. കടകൾ പൊളിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിയുള്ളവരുണ്ട്. പ്രബേ മറ്റു പല ബുദ്ധിമുട്ടുകളും ുണ്ട്. സർവ ബുദ്ധിമുട്ടുകളും നീക്കാൻ കഴിയുന്ന രാജാവ് നീയാണ്. അവർക്കും ഞങ്ങൾക്കും നിന്റെ സഹായം തരണേ അല്ലാ. അവസാനം നല്ല ഒരു ദിവസം, നല്ല ഒരു സമയം, നല്ലവരുമായി ബന്ധപ്പെടുന്നതിനിടയിൽ ഏറ്റവും നല്ല കെളിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾ, പെൺകുട്ടികൾ, വിവാഹം ആവശ്യമുള്ളവർ ഹൈറായ ഇണകളെ എളുപ്പമാക്കണേ അല്ലാ. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ട്, നീ അവർക്കൊക്കെ ഹൈറായ ജീവിതം നൽകണേ അല്ലാ. ഭാര്യയുടെ സ്വഭാവ ദൂഷ്യം, ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് മനസ്സ് വിഷമിക്കുന്നവരുണ്ട്, സ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി സ്വർഗത്തിന്റെ ചിത്രം കണ്ടിത്താഴ്ന്ന കടിപിടിയുടെ ദുനിയാവിൽ നിന്ന് ടെൻഷനില്ലാത്ത ലോകത്തേക്ക് സന്തോഷപൂർവ്വം കാലെടുത്തു വെക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിച്ച എല്ലാ മുഅ്മിനീങ്ങളെയും ആഖിബത്ത് നന്നാക്കി സാലിഹീങ്ങളിൽ പെടുത്തി മരിപ്പിക്കണേ അല്ലാ. വേറെ പറയാൻ യോഗ്യതയില്ല, അറിവില്ല, കഴിവില്ല, അമലില്ല, ഒന്നുമില്ലാത്ത ഞങ്ങൾ, ഞങ്ങളെ നീ പരാജയപ്പെടുത്തരുത് അല്ലാ. ഞങ്ങളെ സാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ. നിന്റെ സാലിഹീങ്ങളോടുകൂടെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊടുക്കീഴിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെ നരകത്തിലേക്ക് വിളിച്ച് ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ശൈത്താന്റെ സ്വറിൽ നിന്നും തടിഹവയുടെ സ്വറിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ربنا تقبل منا انك انت السميع العليم
وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين إلا برود دعاء النصيحتين والسلام عليكم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിപാടി ഇവിടെ സമാപിക്കുകയാണ്. ഈ വരുന്ന